नारायण नारायण। श्री कृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव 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 सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद अगजानन पद्मार्कं गजानन महर्निशं अनेकदं तं भक्तानां एकदन्तमुपास्महे ओम श्री महागणपतये नमः सरस्वती नमस्तुभ्यं वरदे कामरूपिणि विद्यारंभं करिष्यामि सिद्धर्भवतु मे सदा ओम श्री महासरस्वत्यै नमः गुरवे सर्वलोकानां विषजे भवरोगिणां निदये सर्वविद्यानां दक्षिणामूर्तये नमः अस्मद्गुरुचरणारविन्दाभ्यां नमः ज्ञानानन्दमयं देवं निर्मलस्फटिकाकृतिम् आधारं सर्वविद्यानां हयग्रीवमुपास्महे ओम श्री हयग्रीवमूर्तये नमः उमा कोमलहस्ताब्जसंभावितललाडगं हिरण्यकुण्डलं वंदे कुमारं पुष्करस्रजं ओम वेट्रिवेल मुरुगनुक्कु हर हरो हराम भूतनाद सदानंद सर्वभूत दयापरा रक्ष रक्ष महाबाहो शास्त्रे तुभ्यं नमो नमः स्वामीये शरणमय्यप्पा कोमलं कूजयन् वेणुं श्यामलोयं कुमारगः वेदवेद्यं परं ब्रह्म भासतां पुरतो मम सायंकाले वनान्ते कुसुमिदसमये सैकते चंद्रिकायां त्रैलोक्याकर्षणंगं सुरवरगणिकामोहनापंगमूर्तिं सेव्यं शृंगारभावैः नवरसभरितैः गोपकन्या सहस्रैः वंदेहं रासकेळीरतमतिसुभगं वश्यगोपालकृष्णं आनीलश्लक्ष्णकेशं ज्वलितमकरसल्कुण्डलं मंदहासस्यन्दार्द्रं कौस्तुभश्रीपरिगदवनमालोरु हाराभिरामं श्रीवल्सांगं सुबाहुं मृदुलसदुदरं कांचनछायाचेलं चारुस्निग्धोरुमम्बोरुहललितपदं भावयेऽहं भवन्दं श्रीकृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेव श्री कृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव श्री कृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद मोक्षाब्दिसारमय भागवदाख्यदद्नो
नारायणीय नवनीत महो गृहीत्वा मायामयौघपरितप्त जनाय योगाद् नारायणावनिसुराय नमोस्तु तस्मै। गंगा गीता च गायत्री अभिज तुलसिका गोपिका चंदनम तत सालग्रामाभिपूजा परपुरुष तथैकादशी नाम वर्सज्जयेद। पीतांबरम करविराजित शंखचक्र कौमोदगी सरसिजं करुणा समुद्रम राधा सहायमति सुंदर मंदहासम वातालयेश मनीषम हृदि भावयामि। वातालयेश मनीषम हृदि भावयामि। ओम व्यासाय विष्णुरूपाय व्यासरूपाय विष्णवे नमो वै ब्रह्मनिधये वासिष्ठाय नमो नमः। यं प्रव्रजन्तमनुपेदमपेदकृत्यं द्वैपायनो विरहकातर आजुहाव पुत्रेति तन्मयतया तरवो विनेदुः तं सर्वभूतहृदयं मुनिमानतोऽस्मि। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेद्। ओम नमो भगवते वासुदेवाय। ओम श्री कृष्ण परमात्मने नमः। ओम नमो नारायणाय। ओम नमः परमऋषिभ्यो नमः परमऋषिभ्यः। नारायण हरिओम हरिओम। എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുപ്രഭാതം, സുഭദിനം, സുസ്വാഗതം. നാരായണ നാരായണീയ പരമ്പര 83 ആണെന്ന് അതിലേക്ക് ഏവർക്കും സുസ്വാഗതം. നാരായണ 30-ാം ദശകം വാമനാവതാരം നമ്മൾ തുടങ്ങി വെച്ചു. ഇന്നലെ 4 ശ്ലോകങ്ങൾ കണ്ടു. ഇനി തുടർന്ന് കാണാനുണ്ട്. ഈ ദശകവും അടുത്ത ദശകവും ഒരേ വിഷയമാണ്, മഹാബലിയുടെ ചരിത്രം, വാമനാവതാര ചരിത്രം. അപ്പം നമുക്ക് 30-ാം ദശകം ഒന്ന് പാരായണം ചെയ്യാം. എന്നിട്ട് 4 ശ്ലോകങ്ങൾ പറഞ്ഞു, അത് കഴിഞ്ഞിട്ടുള്ള ശ്ലോകങ്ങൾ തുടരാം. ദശകം 30 വാമനാവതാരം. ശക്രേണ സംയതി ഹതോ വിബലിർമഹാത്മാ ശുക്രേണ ജീവിത തനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീന സുരാ ത്രിലോകീ ചക്രേ വശേ സതവ ചക്രമുഗാദഭീതഃ പുത്രാർത്ഥി ദർശന വശാദതി ദിർവിഷണ്ണ തം കശ്യപം നിജപതിം ശരണം പ്രപന്ന തുൽപൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം സാദ്വാദസാഹമചര ത്വയി ഭക്തിപൂർണ തസ്യാവധൌ ത്വയി നിലീനമതേരമുഷ്യാ ശ്യാമശ്ചതുർഭുജവപുഃ സ്വയമാവിരാസീ നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം അധിക്ഷണമിതി പ്രളപന്നയാസീ ത്വം കശ്യപേ തപസി സന്നിധദത്തദാനീം പ്രാപ്തോസി ഗർഭമതിദേഹ പ്രണുതോ വിധാത്രാ പ്രാസൂത ച പ്രകട വൈഷ്ണവദിവ്യരൂപം സാദ്വാദശീ ശ്രവണ പുണ്യദിനേ ഭവന്തം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
पुण्याश्रमं तमभिवर्षति पुष्पवर्षैः हर्षाकुले सुरकुले कृततूर्य घोषे बद्वाञ्जलिं जय जयेदि नुतः पितृभ्यां त्वं तल्क्षणे पडुतमं वडुरूपमाधाः तावल् प्रजापतिमुखैरुपनीय मौञ्जी दण्डाचिनाक्षफलयादिभिरर्च्यमानः देदीप्यमान वपुरेश कृताग्निकायः त्वं प्रास्थिता बलिगृहं प्रकृताश्वमेधम् गात्रेण भावि महिमोचित गौरवं प्राग्व्यावृण्वतेव धरणीं चलयन्नयासीः छत्र्यं परोष्मतीर्णार्थमिवादधानो दण्डं च दानवजने शिवसन्निधातुम् तां मर्मदोत्तरतटे हयमेधशालाम् आसेदुषि त्वयि रुचा तव रुद्धनेत्रैः भास्वान् किमेष दहनो नु सनल्कुमारो योगी नु कोऽयमिति शुक्रमुखैः शशङ्गी आनीतमाशु भृगुभिर्महसाभिभूतैः त्वां रम्यरूपमसुर पुलगावृतङ्गः भक्त्या समेत्य सुकृती परिणिज्य पादौ तत्तोऽयमन्वधृतमूर्धनि तीर्थतीर्थम् प्रह्लादवंशजतया क्रतुभिर्द्विजेषु विश्वासतो नु तदिदं दिदिजोऽपि लेभे यत्ते पदाम्बुगिरिशस्य शिरोबिलाळ्यं सत्त्वं विभो गुरुपुरालय पालयेदाः प्रह्लादवंशजतया क्रतुभिर्द्विजेषु विश्वासतो नु तदिदं दिदिजोऽपि लेभे यत्ते पदाम्बुगिरिशस्य शिरोबिलाळ्यं सत्त्वं विभो गुरुपुरालय पालयेदाः सर्वत्र गोविंद नाम संकीर्तनम् गोविंद गोविंद नारायणागिल गुरो भगवन् नमस्ते नारायणागिल गुरो भगवन् नमस्ते नारायणागिल गुरो भगवन् नमस्ते श्री गुरुवायूरप्पा शरणम् गुरुवायूरप्पा शरणम् गुरुवायूरप्पा शरणम् नारायण नारायण हरिओम एल्लार्क्कुम् नमस्कारम् അപ്പോൾ 30-ാം ദശകം വാമനാവതാരം ചരിതമാണ്. ആദ്യത്തെ ശ്ലോകത്തിൽ മഹാബലിയുടെ ദിഗ്വിജയം വർണ്ണിച്ചു. യുദ്ധത്തിൽ മഹാബലി ഇന്ദ്രനാൽ കൊല്ലപ്പെട്ടുവെങ്കിലും പിന്നീട് ശുക്രാചാര്യർ മൃതസഞ്ജീവനി വിദ്യ കൊണ്ട് അദ്ദേഹത്തെ ജീവിപ്പിക്കുകയും പിന്നെ അനേക യജ്ഞങ്ങളെ കൊണ്ട് യാഗങ്ങളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ തേജസ് വർദ്ധിപ്പിക്കുകയും ചെയ്ത് പരാക്രമിയായ അദ്ദേഹം 3 ലോകങ്ങളെയും ദേവന്മാരെയൊക്കെ ഓടിച്ചുവിട്ട് തൻ്റെ വശത്താക്കി ചെയ്തു. ഗുരുവായൂരപ്പ അങ്ങയുടെ ചക്രത്തെ പോലും ഭയമില്ലാത്തവനായിരുന്നു അവൻ. അങ്ങയുടെ എല്ലാ വ്യവസ്ഥകളെയും അവൻ ലംഘിച്ചു എന്നർത്ഥം. എന്തുകൊണ്ടെച്ചാൽ ഭഗവാൻ പ്രഹ്ലാദന് വരം കൊടുത്തിട്ടുള്ളത് കൊണ്ട് പ്രഹ്ലാദ വംശത്തെ ഭഗവാൻ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ആ വാക്ക് ഭഗവാൻ പാലിക്കും. അപ്പോൾ അതുതന്നെയാണ് ഇവൻ്റെ ധൈര്യവും അർത്ഥം. തുടർന്ന് 2-ാം ശ്ലോകത്തിൽ അതിഥിദേവി വിഷണ്ണയായിരുന്നത് കണ്ട് കശ്യപ പ്രജാപതി കാര്യം തിരക്കിയപ്പോൾ തൻ്റെ പുത്രന്മാരുടെ അവശതയെ പറഞ്ഞ് അവർക്ക് രക്ഷയുണ്ടാകാൻ എന്തെങ്കിലും ഉപദേശിക്കണം, എന്തെങ്കിലും വഴി കാണണമെന്ന് പറഞ്ഞപ്പോൾ കശ്യപ പ്രജാപതി ദേവിക്ക് പയോവ്രതം എന്നുള്ള ഒരു വ്രതമാണ് ഉപദേശിച്ചത്. 12 ദിവസം പാലുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്ത് പാല് മാത്രം നേദിച്ച് ആ പാല് താനും ഭക്ഷിച്ചുകൊണ്ടുള്ള
ആ ഒരു വ്രതം അതിഥിദേവി ഭക്തിയോടുകൂടി അനുഷ്ഠിച്ചു. അങ്ങനെ ആ വ്രതം പൂർണ്ണമാകുന്ന 12-ാം ദിവസം, ദ്വാദശി ദിവസം, ഭഗവാൻ ശ്യാമളവർണ്ണനായി ചതുർബാഹുവായി ആ ദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷനായി. തന്നെ വണങ്ങിയതായിട്ടുള്ള ദേവിയോട് ഭഗവാൻ രഹസ്യമായി പറഞ്ഞു, ഞാൻ തന്നെ അമ്മയുടെ പുത്രനായി വന്ന് കാര്യം സാധിച്ചു തരാം. അമ്മ, ഈ രഹസ്യം ആരോടും പറയരുത്. ഞാൻ എന്നെ കണ്ടതും ഞാൻ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ ആരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി ഭഗവാനെ. അതിനുശേഷം അങ്ങ് കശ്യപ പ്രജാപതിയുടെ തപസ്സിലൂടെ അദ്ദേഹത്തിൻ്റെ തേജസ്സിൽ പ്രവേശിച്ച് അദ്ദേഹത്തിൻ്റെ വീര്യത്തിലൂടെ അതിഥിയുടെ ഗർഭത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ അതിഥിയിൽ ഗർഭഗതനായ അങ്ങയെ ബ്രഹ്മാദി ദേവന്മാർ വന്ന് സ്തുതിച്ചു. ദ്വാദശിയും തിരുവോണവും തികഞ്ഞതായിട്ടുള്ള ആ പുണ്യദിനത്തിൽ ആ പ്രകട വൈഷ്ണവ ദിവ്യരൂപനായ അങ്ങയെ അതിഥിദേവി പ്രസവിച്ചു. അങ്ങ് ആ വൈഷ്ണവരൂപം കാണിച്ചു കൊടുത്തു അമ്മയ്ക്കും അച്ഛനും. പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് താൻ തന്നെയാണ്, വിഷ്ണു തന്നെയാണ് പുത്രനായി അവതരിച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു രഹസ്യം അമ്മയ്ക്കും അച്ഛനും മാത്രം മനസ്സിലാക്കി കൊടുത്തു. അതാണ് അവിടെ പറഞ്ഞത്. അതിനുശേഷം എന്താണ് നടന്നത് എന്നുള്ളതാണ് തുടർന്ന് 5-ാം ശ്ലോകം മുതൽക്ക് പറയുന്നത്. 5-ാം ശ്ലോകത്തിൽ ഭഗവാൻ എല്ലാവരും ദേവന്മാരും മറ്റുമൊക്കെ സ്തുതിച്ച്, ബ്രഹ്മാദി ദേവന്മാരൊക്കെ സ്തുതിച്ചതായിട്ടുള്ള സമയത്ത്, അതിഥിയും കശ്യപനും ഭഗവാനെ സ്തുതിച്ചതായിട്ടുള്ള സമയത്ത് ഭഗവാൻ പെട്ടെന്ന് തന്നെ ഒരു ബ്രാഹ്മണ രൂപം, ബ്രാഹ്മണകുമാരൻ്റെ രൂപം, വടുരൂപം, ബ്രഹ്മചാരി രൂപം ധരിച്ച് ഇനി ആ ബലിയെ പരീക്ഷിക്കുവാനുള്ളതായിട്ടുള്ള യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ വടുരൂപത്തെ ധരിച്ച കഥയാണ് 5-ാം ശ്ലോകം. അത് കഴിഞ്ഞ് ആ ബ്രഹ്മചാരിയായ ഭഗവാന് അച്ഛൻ്റെ കാർമ്മികത്വത്തിൽ, കശ്യപ പ്രജാപതിയുടെ കാർമ്മികത്വത്തിൽ മറ്റുള്ള ഓരോ ദേവന്മാരും എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഉപനയന സംസ്കാരം നടത്തി അദ്ദേഹത്തെ യാത്രയാക്കുന്നത് എന്നുള്ളതാണ് തുടർന്ന് കാണുന്നത്. അങ്ങനെ മഹാബലിയുടെ യാഗശാലയിലേക്ക് പോകുന്ന വാമനമൂർത്തിയെ കാണാം നമുക്ക് 7-ാമത്തെ ശ്ലോകത്തിൽ. അപ്പോൾ നമുക്ക് 5 മുതൽക്കുള്ള ശ്ലോകങ്ങൾ നോക്കാം. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈഃ ഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ ബദ്വാഞ്ജലിം ജയ ജയേതി നുതഃ പിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം വടുരൂപമാഘാം. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈഃ ഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ ബദ്വാഞ്ജലിം ജയ ജയേതി നുതഃ പിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം വടുരൂപമാധാഃ. ത്വം തൽക്ഷണേ പടുതമം വടുരൂപമാധാഃ. അപ്പോ പുണ്യാശ്രമം തം അഭിവർഷതി പുഷ്പവർഷൈഃ ഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ. സുരകുലം ദേവസമൂഹം ഹർഷാകുലങ്ങളായി സന്തോഷം ഉള്ളവരായി തീർന്നു ദേവസമൂഹത്തിന്. കാരണം ദേവന്മാർക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഭഗവാന്റെ അവതാരം. അപ്പൊ തീർച്ചയായിട്ടും മഹാബലി തങ്ങളിൽ നിന്ന് തട്ടിയെടുത്തതായിട്ടുള്ള സ്ഥാനമാനങ്ങളെല്ലാം അധികം താമസിയാതെ തങ്ങൾക്ക് തന്നെ വന്നു ചേരുമെന്നുള്ള സന്തോഷം കൊണ്ട് ആ സുരകുലം ഹർഷാകുലരായി. അതാണ് സുരകുലേ ഹർഷാകുലേ കൃത തൂര്യഘോഷയെ സതി. അവർ തൂര്യഘോഷങ്ങളെ ചെയ്തു, തൂര്യഘോഷങ്ങൾ വാദ്യഘോഷങ്ങളെ ചെയ്തു. അതോടൊപ്പം പുണ്യാശ്രമം തം അഭിവർഷതി പുഷ്പവർഷൈഹി ആ അതിഥിയുടെ ആശ്രമത്തെ, അതിഥിയും കശ്യപനുമുള്ളതായിട്ടുള്ള ആ ആശ്രമത്തിലേക്ക് പുഷ്പവർഷൈഹി അഭിവർഷതി ആകാശത്ത് നിന്ന് പുഷ്പവർഷങ്ങളെ അഭിവർഷിച്ചു ദേവന്മാരും അപ്സരസ്സുകളും മറ്റുമൊക്കെ മുകളിൽ നിന്ന് നൃത്തം. അപ്പൊ ഭഗവാൻ അവതരിച്ചതായിട്ടുള്ള അതിഥിയുടെ ഗൃഹത്തിൽ ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്ത് ഭേരികൾ മുഴക്കി, പെരുമ്പറകൾ മുഴക്കിക്കൊണ്ട് അവർ സന്തോഷം പ്രകടിപ്പിച്ചു. അവർക്ക്
എന്താ പറയുക, അധികം താമസിയാതെ അവരുടെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടും, അവരുടെ വിജയം സാധിക്കും, അസുരന്മാരുടെ പരാജയം അടുത്തു എന്ന് ദേവന്മാർക്ക് മനസ്സിലാക്കിക്കൊണ്ട് അവര് സന്തോഷത്തോടുകൂടി പെരുമ്പറകൾ മുഴക്കി പുഷ്പവൃഷ്ടികൾ ചെയ്ത് ആ ഭഗവാന്റെ ജന്മോത്സവം ഗംഭീരമാക്കി എന്നർത്ഥം. ആ സമയത്ത് ബദ്വാഞ്ജലിം ജയ ജയേതി നുതഃ പിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം പടുരൂപമാധാം. ഗുരുവായൂരപ്പ ത്വം അങ്ങാകട്ടെ എന്ത് സംഭവിച്ചു, പിതൃഭ്യാം നുതഃ, പിതൃഭ്യാം നുതഃ എന്ന് പറഞ്ഞാൽ ഇവിടെ പിതൃഭ്യാം എന്നുള്ളതുകൊണ്ട് മാതാപിതാക്കളാൽ, മാതാവും പിതാവും രണ്ടുപേരെയും ചേർത്തിട്ടാണ് പിതൃഭ്യാം എന്ന് പറഞ്ഞത്. മാതാപിതരൗ രണ്ടുപേരെയും ചേർത്ത് പിതൃക്കൾ എന്ന് പറഞ്ഞു, അതില് പിതാക്കളാൽ തൃതീയ വിഭക്തിയിൽ രണ്ടുപേരെയും ചേർത്ത്, ഇവിടെ മാതാപിതാക്കളാൽ അച്ഛനമ്മമാരാൽ എന്ത് ചെയ്യപ്പെട്ടു, നുതഹ, നുതഹ സ്തുതി ചെയ്യപ്പെട്ടു. അവരെന്താ ചെയ്തത്, ബദ്വാഞ്ജലിം ജയ ജയേതി നുതഹ, അഞ്ജലിയെ ബന്ധിച്ചുകൊണ്ട് അവർ രണ്ടുപേരും കൈകൂപ്പിക്കൊണ്ട് ജയ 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 എന്ന് ഭഗവാന് ജയ് വിളിച്ചുകൊണ്ട് സ്തുതി ചെയ്തു എന്ന് പറയണം. ഇപ്പൊ കശ്യപ പ്രജാപതി അതുപോലെ അതിഥി ദേവി രണ്ടുപേരും ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെ ജയ ജയേതി നുതഹ പിതൃഭ്യാം, പിതൃക്കളാൽ സ്തുതിക്കപ്പെട്ട ത്വം തൽക്ഷണേ, തൽക്ഷണേ അപ്പൊ തന്നെ, അവരെല്ലാം നോക്കി നിൽക്കേ തന്നെ, പടുതമം വടുരൂപം ആദാ. പടുതമം, പടുതമം എന്ന് പറഞ്ഞാലോ ഏറ്റവും സമർത്ഥമായത്, ഏറ്റവും യോഗ്യമായത്, ഇനി ഇതിൽ പരം വേറൊരു വേഷം കെട്ടാനില്ല, ഈ പണിക്ക് പറ്റിയത് ഈ സ്യൂട്ടാണ്, ഇതിന് നരസിംഹമായിട്ടൊന്നും പോകണ്ട, ഇതിന് ശ്രീരാമനോ ശ്രീകൃഷ്ണനോ വാമനനോ അല്ല വരാഹമോ മത്സ്യമോ കൂർമ്മമോ ഒന്നും ആവണ്ട, ഇതിന് പറ്റിയ വേഷം വടുരൂപമാണ്, ബ്രാഹ്മണ രൂപമാണ്, ബ്രഹ്മചാരി രൂപമാണ്, അതിനെ ഇവിടെ പടുതമം എന്ന് പറഞ്ഞു, ദ മോസ്റ്റ് സ്യൂട്ടബിൾ, ദ ആപ്റ്റ്, ദ അപ്രോപ്രിയേറ്റ്, ഏറ്റവും നല്ല വേഷം ആ വടുരൂപം. ആദാഹ, ആദാഹ എന്നുള്ള ഗുരുവായൂരപ്പനെ, ഗുരുവായൂരപ്പ ത്വം ആദാഹ അങ്ങ് ധരിച്ചു എന്ന് പറയണം, ത്വം ആദാഹ അങ്ങ് ധരിച്ചു ഏറ്റവും നല്ല വേഷം, ഇതിൽ പരം നല്ലൊരു വേഷം, ഈ പണിക്ക് ഈ മഹാബലിയുടെ അടുത്തേക്ക് പോകാൻ വേറൊരു വേഷം ഇല്ല, അതുപോലെയുള്ള വേഷത്തെ അങ്ങ് ധരിച്ചു. തൽക്ഷണേ എന്നർത്ഥം. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈ ഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ ബദ്വാഞ്ജലിം ജയ ജയേതി നുതഃ പിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം വടുരൂപമാധാഹ. അങ്ങ് വടുരൂപത്തെ ധരിച്ചു. അടുത്ത ശ്ലോകം നോക്കാം. താവൽ പ്രജാപതി മുഖൈർ ഉപനീയ മൗഞ്ചീദണ്ഡാജിനാക്ഷവലയാദി വിരക്ഷ്യമാന ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യ ത്വം പ്രാസ്ഥിത ബലിഗൃഹം പ്രകൃതാശ്വമേധം. താവത് പ്രജാപതി മുഖൈർ ഉപനീയ മൗഞ്ചീദണ്ഡാജിനാക്ഷവലയാദിഭിർ അർച്യമാനഃ ദേദീപ്യമാനവ പുരീശ കൃതാഗ്നികാര്യഃ ത്വം പ്രാസ്ഥിത ബലിഗൃഹം പ്രകൃതാശ്വമേധം. ത്വം പ്രാസ്ഥിത ബലിഗൃഹം പ്രകൃതാശ്വമേധം. ഗുരുവായൂരപ്പൻ ബലിഗൃഹത്തിലേക്ക് പോവുകയാണ്. താവത്, താവത് അപ്പോൾ, പ്രജാപതി മുഖൈഹി ഉപനീയ, പ്രജാപതി മുഖ്യന്മാരാൽ ഉപനയനം ചെയ്യപ്പെട്ട്, അപ്പൊ ഭഗവാന് വാമന രൂപം എടുത്തപ്പോൾ ബ്രഹ്മചാരിയായപ്പോൾ അദ്ദേഹത്തിന് ഉപനയനാദി സംസ്കാരങ്ങൾ ചെയ്യുകയാണ്. ആരുടെ നേതൃത്വത്തില്, അച്ഛനായ കശ്യപ പ്രജാപതിയുടെ നേതൃത്വത്തിൽ. അതാണ് പ്രജാപതി മുഖൈഹി ഉപനീയ, പ്രജാപതി മുതലായവരാൽ ഉപനയിക്കപ്പെട്ട്, ഉപവീതം യജ്ഞോപവീതം ധരിക്കപ്പെട്ട്, ഉപനയന കർമ്മം ചെയ്യപ്പെട്ട്, സംസ്കാര കർമ്മം ചെയ്യപ്പെട്ട് മൗഞ്ചി ദണ്ഡ അജിന അക്ഷ അല്ലെങ്കിൽ അക്ഷവലയാദിഭിഹി അർച്യമാനഃ,
അങ്ങ് ഇത് ഇതെല്ലാം കൊണ്ട് പൂജിതനായി സമ്മാനിതനായി. ഏതൊക്കെ കൊണ്ട്? മൗഞ്ചി, ദണ്ഡ്, അജിന, അക്ഷവലയാദിഭി. ഒരു ബ്രഹ്മചാരിക്ക് വേണ്ടത് എന്തൊക്കെയാണ്? അതൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്ന് സമ്മാനിച്ചു. അതാണ് അർച്ചമാന, പൂജ്യമാന, സമ്മാനിത. അങ്ങ് വേണ്ട രീതിയിൽ ബഹുമാനിക്കപ്പെട്ടു ഓരോരുത്തരാലും. അപ്പൊ എന്തൊക്കെയാണ്? മൗഞ്ചി, മൗഞ്ചി എന്ന് പറഞ്ഞാൽ മുഞ്ചപ്പുല്ല് കൊണ്ടുള്ളതായിട്ടുള്ള മേഖല. മേഖല എന്ന് പറഞ്ഞാൽ അരഞ്ഞാണം. അത് മുഞ്ചപ്പുല്ല് പിരിച്ചിട്ടാണ്, കയറ് പിരിക്കുന്നത് പോലെ പിരിച്ചിട്ടാണ് ബ്രഹ്മചാരിമാർക്ക് മൗഞ്ചി കെട്ടുക. നല്ല റഫായിട്ടുള്ള സാധനമാണ്, അരയിൽ കെട്ടുമ്പോൾ വേദനയൊക്കെ ഉണ്ടാവും. അത് തുണിയുടെ മുകളിൽ ഉടുക്കുക, തുണിയുടെ മുകളിൽ കെട്ടുക, അപ്പോൾ അധികം വേദനിക്കില്ല. അപ്പൊ മൗഞ്ചി, മൗഞ്ചി കൊണ്ട് മേഖല ധരിച്ചു. ദണ്ഡം, ബ്രഹ്മചാരിയുടെ കയ്യിൽ ബ്രഹ്മദണ്ഡം എന്ന് പറയുന്ന ഒരു ദണ്ഡം വേണം. അത് സ്വയം അടക്കാനുള്ളതാണ് ആ ദണ്ഡം, അവനവനെ ഓർമ്മിപ്പിക്കാനുള്ളതാണ് ആ ദണ്ഡം. ബ്രഹ്മതത്വത്തിന്റെ പ്രതീകമാണ് ആ ദണ്ഡം. ആ ദണ്ഡത്തെ ഉപേക്ഷിച്ച് ദൂരേക്ക് പോകാൻ പാടില്ല ദണ്ഡധാരികളായിട്ടുള്ള ബ്രഹ്മചാരിമാരോ വാനപ്രസ്ഥരോ സന്യാസികളോ. അവർ ദണ്ഡി എന്നറിയപ്പെടുന്നു. ദണ്ഡം അസ്യ അസ്തി ഇതി ദണ്ഡി. അപ്പൊ ദണ്ഡം കയ്യിൽ ധരിച്ചിരിക്കുന്നവര് ദണ്ഡിൽ നിന്ന് 3 വാര ദൂരേക്ക് പോകാൻ, അതിലധികം പോകാൻ പാടുള്ളതല്ല. അവരുടെ ചുറ്റി അടുത്ത് കയ്യെത്തും ദൂരത്ത് ഈ ദണ്ഡുണ്ടാവണം. അതിപ്പോ മലമൂത്ര വിസർജനം ചെയ്യാൻ പോകുമ്പോൾ പോലും കാണുന്ന ദൂരത്ത് സാധനം വെച്ചിട്ട് വേണം പോകാൻ. അങ്ങനൊരു ഐതിഹ്യം, അങ്ങനൊരു ആചാരം. അത് ബ്രഹ്മദണ്ഡമാണ്. ബ്രഹ്മദണ്ഡം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ ഓർമ്മിപ്പിക്കുന്നത്. ആ ബ്രഹ്മത്തെ വിട്ടുപിരിയാൻ പാടില്ല, ബ്രഹ്മചിന്ത വിട്ടുപിരിയാൻ പാടില്ല എന്ന് സൂചിപ്പിക്കുകയാണ് ഇതിനെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നതിലൂടെ. എപ്പോഴും കയ്യിൽ കൂടെ ഉണ്ടാവണം, എപ്പോഴും ബ്രഹ്മചിന്തയുണ്ടാവണം, നിരന്തരമായിരിക്കണം. അതിനെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ബ്രഹ്മണി ചരിതും ശീലം ബ്രഹ്മചര്യം. അപ്പൊ എപ്പോഴും ബ്രഹ്മത്തിൽ മനസ്സ് ചരിച്ചുകൊണ്ടിരിക്കുക. അതിനെ ഓർമ്മിപ്പിക്കുന്ന പ്രതീകമാണ് ഈ ദണ്ഡം. ഒരു ദീക്ഷ, ഒരു മുദ്രയാണത് ദണ്ഡം. അപ്പൊ ദണ്ഡം ഒരാൾ കൊണ്ടുവന്നു കൊടുത്തു. അജിനം, അജിനം എന്നാൽ മാൻതോല്, ഉടുക്കാനുള്ളതായിട്ടുള്ള മാൻതോല്. ബ്രഹ്മചാരിമാർക്ക് ഉപനയനം കഴിക്കുമ്പോൾ മാൻതോൽ ഉടുപ്പിക്കുന്നതായിട്ടുള്ള ചടങ്ങുണ്ട്. അപ്പൊ അജിനം. അക്ഷവലയം എന്ന് പറഞ്ഞാൽ ജപമാല. മന്ത്രങ്ങൾ ജപിക്കുവാൻ വേണ്ടി ജപമാല വേണം. രുദ്രാക്ഷമാലയാവാം. അത് അക്ഷവലയം എന്ന് പറഞ്ഞു. ജപമാലയും ആദിഭിഹി അർച്യമാന, മുതലായവ കൊണ്ട് പൂജിതനായിട്ട് സൽക്കരിക്കപ്പെട്ടിട്ട്, ദേദീപ്യമാന വപുഹു ഈശ കൃത അഗ്നികാര്യത്വം. ഗുരുവായൂരപ്പ അങ്ങ് ഈശ ദേദീപ്യമാന വപുഹു, ദേദീപ്യമാന വപുഹു, ദീപ്യമാന വപു എന്ന് പറഞ്ഞാല് ജ്വലിക്കുന്ന തേജസ്സോടുകൂടിയതായിട്ടുള്ള ശരീരം, നല്ല സ്വർണവർണം പോലെ ജ്വലിക്കുന്നതായിട്ടുള്ള, അഗ്നി പോലെ ജ്വലിക്കുന്നതായിട്ടുള്ള, തേജസ്സോടുകൂടിയതായിട്ടുള്ള ശരീരം വപു. അപ്പൊ ദേദീപ്യമാന വപുഹു, അങ്ങനെ തേജസ്വിയായിട്ടുള്ള അങ്ങ് കൃത അഗ്നികാര്യ, അഗ്നികാര്യങ്ങളൊക്കെ ചെയ്തവനായിട്ട് എന്ന് പറഞ്ഞാൽ ഉപനയനം കർമ്മം ചെയ്യുമ്പോൾ അതിൽ ഹോമങ്ങളുണ്ട്. ആ ഹോമങ്ങളൊക്കെ ചെയ്ത് അതോടൊപ്പം തന്നെ ഉപനയനം പൂണോലിട്ട് കഴിഞ്ഞാൽ പിന്നെ അഗ്നിഹോത്രം ആരംഭിക്കണം. ആ അഗ്നിഹോത്രം ആരംഭിക്കുന്നതിന് പ്രതീകമായിട്ട് അഗ്നിഹോത്രം ചെയ്തിട്ട് സമിതാദാനം എന്ന് പറയും. സമിത്ത് എന്ന് പറഞ്ഞാൽ ചമത. ചമത കൊണ്ട് അഗ്നിയെ വളർത്തി ആദാനം ചെയ്ത് സങ്കല്പം ചെയ്യണം. ഇന്ന് മുതൽക്ക് ഞാൻ ഈ അഗ്നിയെ ഉപാസിക്കാൻ തുടങ്ങുന്നു. ഇന്ന് മുതൽക്ക് ഞാൻ നിത്യവും ഈ അഗ്നി ഉപാസന തുടരും എന്നൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഉപനയനം കഴിഞ്ഞാൽ ആദ്യത്തെ അഗ്നി ഉപാസന തുടങ്ങുന്നു. പിന്നീട് നിത്യവും അദ്ദേഹത്തിന് സമിതാദാനം എന്നുള്ള ചടങ്ങുണ്ട്. അത് ഗൃഹസ്ഥനായാലും തുടരും, അത് വാനപ്രസ്ഥനും തുടരാവുന്നതാണ്. അത് സന്യസിക്കുമ്പോൾ മാത്രമാണ് പിന്നത് ഉപേക്ഷിക്കുക. അപ്പൊ അതിന്റെ പ്രതീകമായിട്ടതാ ഉപനയനം കഴിഞ്ഞ ഉടനെ സമിതാദാനം എന്ന് പറയുന്നതായിട്ടുള്ള ചമതകൾ സമർപ്പിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള അഗ്നികർമ്മങ്ങളെ ചെയ്തു. കൃതാഗ്നികാര്യ
ത്വം ഗുരുവായൂരപ്പ അങ്ങ് പ്രാസ്ഥിത ബലിഗൃഹം ബലിഗൃഹം പ്രാസ്ഥിതാഹ അങ്ങ് ബലിയുടെ ഗൃഹത്തിലേക്ക് പ്രസ്ഥാനം ചെയ്തു അങ്ങ് ബലിയുടെ ഗൃഹത്തിലേക്ക് പുറപ്പെട്ടു എവിടെയാണത് പ്രകൃതാശ്വമേധം പ്രകൃതാശ്വമേധം എവിടെയാണ് അശ്വമേധം പ്രകർഷേണ കൃതമായി കൊണ്ടിരിക്കുന്നത് എവിടെയാണ് അശ്വമേധയാഗം നടന്നുകൊണ്ടിരിക്കുന്നത് ആ അശ്വമേധയാഗശാലയിലേക്ക് അങ്ങ് യാത്രയാവുകയാണ് പ്രാസ്ഥിത പ്രസ്ഥാനം ചെയ്തു അതെവിടെയാണ് ഈ ബലിയുടെ ഗൃഹം ബലിയുടെ അശ്വമേധയാഗം നടക്കുന്നത് എന്ന് എട്ടാം ശ്ലോകത്തിൽ പറയുന്നുണ്ട് താം നർമ്മദോത്തരതടേ എന്ന് പറയുന്നുണ്ട് അപ്പൊ നമ്മുടെ കേരളത്തിലൊന്നുമല്ല കേരളത്തില് മാവേലിക്കരയിലല്ല കേരളത്തില് തൃക്കാക്കരയിലല്ല കേരളവുമായിട്ട് അന്ന് കുലബന്ധം പോലുമില്ല അന്ന് കേരളമേ ഇല്ല വാമനാവതാര കാലത്ത് കേരളം ഉണ്ടോ എന്ന് അന്വേഷിക്കുക അപ്പൊ വാമനാവതാര കാലത്ത് മഹാബലി കേരളം ഭരിച്ചിട്ടുണ്ടോ കേരളം കണ്ടിട്ട് പോലുമില്ല കേരളം എന്നുള്ള വാക്ക് അദ്ദേഹം കേട്ടിട്ട് പോലുമില്ല എവിടെയോ ഉണ്ടായിരുന്ന പാവം ബലിയെ പിടിച്ച് കേരളക്കാരനാക്കി മാറ്റി നല്ലൊരു മാർക്സിസ്റ്റ് സഖാവാക്കി മാറ്റി കേരളവുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത ആളാണ് നമ്മൾ പിന്നീട് നമ്മുടെ പൂർവികര് അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ട് വാമനമൂർത്തിയോടുള്ള ബഹുമാനം കൊണ്ട് വാമനക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു തൃക്കാക്കരയില് അവിടെ മഹാബലിയുടെ ഒരു സാന്നിധ്യവും ഉണ്ടാക്കി വെച്ചു കാരണം വാമന കഥ പറയുമ്പോൾ മഹാബലിയെ സ്മരിക്കാതിരിക്കാനാവില്ല മഹാബലി മഹാൻ തന്നെയാണ് മോശക്കാരനൊന്നുമല്ല ഇത്തിരി അഹങ്കാരം ഉണ്ടായിരുന്നു ഇത്തിരി അജ്ഞാനം ഉണ്ടായിരുന്നു അത് ശരിയാക്കിയപ്പോൾ കഴിഞ്ഞു പണി കഴിഞ്ഞു പാവമായി മര്യാദക്കാരനായി അതുകൊണ്ട് മഹാബലിയെയും പൂജിക്കണം വാമനനെ പൂജിക്കുമ്പോൾ മഹാബലിയെയും പൂജിക്കണം മഹാബലിയെ പൂജിച്ചാൽ വാമനൻ പ്രസാദിക്കും അതുകൊണ്ട് തൃക്കാക്കരയില് വാമനമൂർത്തി ക്ഷേത്രത്തിൽ മഹാബലിയുടെ ഒരു ചെറിയ സന്നിധാനവും കൂടിയുണ്ട് അത് കൊച്ചി രാജാക്കന്മാരുടെ ഒരു നന്മ കൊണ്ട് വൈഷ്ണവന്മാരായതുകൊണ്ട് അവർ വിഷ്ണു ഭക്തന്മാരായതുകൊണ്ട് അവർ പ്രതിഷ്ഠിച്ചതാണ് അവർക്ക് ഉപാസിക്കാൻ വേണ്ടി തൃപ്പൂണിത്തുറ പൂർണത്രയീശനും തൃക്കാക്കരയപ്പനും അത് രണ്ടും കൊച്ചി രാജാക്കന്മാരുടെ ഉപാസ്യമൂർത്തികളാണ് പഴയന്നൂർ ഭഗവതിയാണ് അവരുടെ ദേവി ഉപാസന അപ്പൊ ഇങ്ങനെ അവരുടെ കുലദേവതയായി പഴയന്നൂർ ഭഗവതിയും അവരുടെ ഉപാസ്യമൂർത്തിയായി സന്താന ഗോപാലകൃഷ്ണനായി പൂർണത്രയീശനും അതുപോലെ തൃക്കാക്കരയപ്പനും ആണ് കൊച്ചി രാജാക്കന്മാരുടെ പ്രാചീനമായിട്ടുള്ള ഉപാസന അവരാണ് ഈ ഓണത്തെ കേരളത്തില് വളർത്തിയത് അതുകൊണ്ട് തൃക്കാക്കരയിൽ നിന്ന് കൊച്ചിയിലേക്ക് അഥവാ പൂർണത്രയീശ ക്ഷേത്രത്തിലേക്ക് അത്തച്ചമയ ഘോഷയാത്ര പുറപ്പെടുന്നു അങ്ങനെയാണ് ഓണത്തിന് കേരളത്തിൽ പ്രശസ്തി ഉണ്ടായത് അതൊക്കെ ഐതിഹ്യമായിട്ട് വന്നു ചേർന്നതാണ് പല പല കഥകളും അല്ലാതെ കൊച്ചിയിലും അല്ലെങ്കിൽ തൃക്കാക്കരയിലും മാവേലിക്കരയിലും ഒന്നും മാവേലി വന്നിട്ടില്ല മാവേലി കണ്ടിട്ടില്ല മാവേലിയും കേരളവുമായി കുലബന്ധം പോലും ഉണ്ടായിട്ടില്ല മാവേലിക്ക് കേരളം എന്ന് കേൾക്കാൻ പോലും ചാൻസ് കിട്ടിയിട്ടില്ല കേരളം പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതാണ് അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ മനസ്സിൽ നിന്ന് മാവേലി കേരളം ഭരിച്ചു എന്നുള്ള ചിന്തയെ തൂത്തെറിയുക മാവേലി നല്ലൊരു വ്യക്തിയാണ് നമുക്ക് ബഹുമാനിക്കാം പക്ഷെ കേരളം ഭരിച്ചു എന്നുള്ള കഥയും ഓണത്തിന് നമ്മൾ മാവേലിയെയാണ് വരവേൽക്കുന്നത് എന്ന കഥയും തൂത്തെറിയുക ഓണത്തിന് നമ്മൾ വരവേൽക്കുന്നത് തൃക്കാക്കരയപ്പനെയാണ് തൃക്കാക്കരയപ്പൻ വാമനമൂർത്തിയാണ് വാമനമൂർത്തിയുടെ ജയന്തിയാണ് നമ്മൾ ആഘോഷിക്കുന്നത് അത് ഓർമ്മ വയ്ക്കുക എപ്പോഴും ഓണം ആഘോഷിക്കുമ്പോൾ നമുക്ക് കഥ ഇനി തുടർന്ന് കാണാം ഇതൊന്നും സൂചനയായിട്ട് ഉള്ളിൽ കിടക്കട്ടെ ഓണവും നമ്മളുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ഓണവും ഭഗവാനുമായിട്ടുള്ള ബന്ധം ഓണവും നമ്മുടെ പുരാണങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ് ഓണത്തിൻ്റെ പ്രമാണം
ഓണത്തിന്റെ പ്രമാണം ഭാഗവതമാണ്. അത് ഭഗവാൻ അവതരിച്ച ദിവസമാണ്, ഭഗവാൻ മഹാബലിയെ അനുഗ്രഹിച്ച ദിവസമാണ്. ആ എന്താ, മഹാബലിക്ക് കേരളവുമായിട്ട് ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം നല്ല പോലെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് കൂടെ ഉദ്ദേശ്യത്തോടുകൂടെ പലരും ഉണ്ടാക്കിയ കെട്ടുകഥകളാണ് നമ്മളിന്ന് ഓണത്തോട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാവേലി നാടുവാണിയിടും കാലം എന്നുള്ള പാട്ട് നമ്മൾ തൂത്തെറിയണം, അത് വലിച്ചെറിയണം. അത് വലിച്ചെറിയേണ്ട പാട്ടാണ്, അത് സ്വീകരിക്കേണ്ട പാട്ടല്ല. ആ പാട്ടിന്റെ മുഴുവൻ വരികള് മറച്ചു വച്ചിരിക്കുകയാണ്. ആ പാട്ടിന്റെ ഒരുപാട് വരികളുണ്ട് അതില്. ആ വരികളൊക്കെ വളരെ മോശമായിട്ടുള്ള വരികളാണ്, അത് മറച്ചു വച്ചിരിക്കുകയാണ്. അതിൽ നിന്നുള്ള ഏതാനും കുറച്ച് വരികൾ മാത്രം എടുത്ത് നമ്മുടെ പാഠപുസ്തകത്തിൽ തിരികെ കയറ്റി നമ്മളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ തലയ്ക്കകത്തേക്ക് കുത്തിച്ചെലുത്തി ഓണസങ്കല്പം തന്നെ മാറ്റിമറിച്ച കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ വരികൾ എഴുതിയത്. സഹോദരൻ അയ്യപ്പൻ എന്നൊരു സാമൂഹ്യ പ്രവർത്തകനാണ് ഈ മാവേലി നാടുവാണിയിടും കാലം എന്ന വരികൾ എഴുതിയത്. സഹോദരൻ അയ്യപ്പൻ എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ സമകാലീനനായ ഒരു നിരീശ്വരവാദിയാണ്. നാരായണ ഗുരുദേവന് ഈ സഹോദരൻ അയ്യപ്പനെ സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ നിരീശ്വരവാദത്തെ അദ്ദേഹം തള്ളി പറഞ്ഞിരുന്നു. സഹോദരൻ അയ്യപ്പൻ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ഈശ്വര വിശ്വാസമില്ലായ്മ, അതും കൂടി ഉണ്ടെങ്കിൽ പൂർണനായി എന്ന് നാരായണ ഗുരുദേവൻ തന്നെ സഹോദരനെ നോക്കി പറഞ്ഞിട്ടുണ്ട്, അയ്യപ്പനെ നോക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോ നാരായണ ഗുരുദേവന് സഹോദരൻ അയ്യപ്പന്റെ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ ഈശ്വര വിശ്വാസമില്ലായ്മയെ പരിഹസിച്ചിട്ടുണ്ട്, അഥവാ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരനെ നാരായണ ഗുരുദേവന്റെ ഒപ്പം കൂട്ടിക്കെട്ടരുത്. നാരായണ ഗുരുദേവന് നമ്മൾ കൊടുക്കുന്ന സ്ഥാനം അത് സഹോദരൻ അയ്യപ്പനും ഒപ്പം കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം സാമൂഹ്യ പ്രവർത്തകൻ മാത്രമാണ്, അദ്ദേഹത്തിന് ആധ്യാത്മികമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് നല്ലതുപോലെ ബ്രാഹ്മണ ദ്വേഷമുണ്ടായിരുന്നു, സവർണരോട് എന്തെന്നില്ലാത്ത വൈരാഗ്യം ഉണ്ടായിരുന്നു. ആ വൈരാഗ്യത്തിൽ നിന്നുണ്ടായ പദ്യമാണത്. ബ്രാഹ്മണരോടുള്ള അദ്ദേഹത്തിന്റെ എന്തെന്നില്ലാത്ത ജുഗുപ്സ, അറപ്പ്, വെറുപ്പ്. കാരണം മഹാബലി ബ്രഹ്മണ്യനാണ്, ബ്രഹ്മണ്യാനാമഹം ബലി എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ബ്രാഹ്മണപ്രിയനായിട്ട് മഹാബലിയെ നിന്ദിക്കുന്നതാണ് ഈ സഹോദരൻ അയ്യപ്പന്റെ കവിത. അതുകൊണ്ട് മാവേലി നാടുവാണിയിടും കാലം എന്നുള്ള ആ പാട്ട് നമ്മള് മൂടി പോലും പാടരുത്, അത് വലിച്ചെറിയേണ്ട പാട്ടാണ്. അപ്പോ നമുക്ക് കഥ തുടരാം, അവിടെ കാണാം നമുക്ക് ഓണത്തെ കുറിച്ച്. താവത് പ്രജാപതി മുഖൈരുപനീയ മൗഞ്ചീ ദണ്ഡാജിനാക്ഷ വലയാദിബിർ അർച്യമാനഹ ഇവിടെ മൗഞ്ചി, ദണ്ഡം, അജിനം, അക്ഷവലയം മുതലായവ ഓരോരുത്തരും സമ്മാനിച്ചതിനെ കുറിച്ച് സൂചിപ്പിച്ചു. ശ്രീമദ് ഭാഗവതത്തിൽ അത് വളരെ വിസ്തരിച്ചുണ്ട്, ആരൊക്കെ എന്തൊക്കെ വന്നു കൊടുത്തു ഈ ഉപനയനം ചെയ്തതായിട്ടുള്ള വാമനമൂർത്തിക്കായിക്കൊണ്ട് ഏതേത് ദേവന്മാർ എന്തെന്ത് ദ്രവ്യങ്ങളാണ് കൊണ്ടുവന്ന് സമ്മാനിച്ചത് എന്ന് ഭാഗവതം അഷ്ടമസ്കന്ധം 18-ാം അധ്യായത്തിൽ 13 മുതൽക്കുള്ള അല്ലെങ്കിൽ 14 മുതൽക്കുള്ളതായിട്ടുള്ള ശ്ലോകങ്ങളിൽ പതിനാല് മുതൽ 18 വരെയുള്ള 4-5 ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നു ആരൊക്കെ എന്തൊക്കെ കൊണ്ടുവന്നു കൊടുത്തു എന്നുള്ളത്.
അപ്പൊ തമ്പടും വാമനം ദൃഷ്ട്വാ മോദമാന മഹർഷയ കർമാണി കാരയാമാസുഹു പുരസ്കൃത്യ പ്രജാപതി. ആ വടുവിനെ കണ്ടതായിട്ടുള്ള മഹർഷിമാർ സന്തോഷപൂർവം പ്രജാപതിം പുരസ്കൃത്യ കർമാണി കാരയാമാസുഹു, പ്രജാപതിയെ കശ്യപ പ്രജാപതിയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അച്ഛനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ വാമനമൂർത്തിക്ക് വേണ്ടതായിട്ടുള്ള സംസ്കാരങ്ങളെ ചെയ്തു. തസ്യ ഉപനീയമാനസ്യ സാവിത്രീം സവിതാബ്രവീത് ബൃഹസ്പതിർ ബ്രഹ്മസൂത്രം മേഖലാം കശ്യപോ അദദാത്. തസ്യ ഉപനീയമാനസ്യ, ആ ഉപനയനം കഴിക്കപ്പെട്ട ആ വാമനമൂർത്തിക്ക് സാക്ഷാൽ സവിത സാവിത്രീം അബ്രവീത്. സവിത എന്ന് പറഞ്ഞാൽ സൂര്യഭഗവാൻ തന്നെ വന്ന് ഗായത്രി മന്ത്രം ഉപദേശിച്ചു എന്നർത്ഥം. നമ്മുടെ സാവിത്രീം എന്ന് പറഞ്ഞാല് സവിതാവിനെ സംബന്ധിച്ച ഗായത്രി, സവിതൃഗായത്രി. ഓം ഭൂർഭുവസ്വഹ തത് സവിതൃവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ ജോ നഃ പ്രചോദയാത് എന്ന ആ സവിതൃഗായത്രി മന്ത്രത്തെ സാക്ഷാൽ സവിതാദേവൻ തന്നെ, സൂര്യഭഗവാൻ തന്നെ വന്ന് അബ്രവീത് ഉപദേശിച്ചു. സൂര്യഭഗവാൻ ഇവിടെ ജ്യേഷ്ഠസ്ഥാനം കൂടിയുണ്ട്. ആർക്ക്? അതിഥിയുടെ പുത്രനാണ് സൂര്യൻ, അതിഥിയുടെ അവസാനത്തെ പുത്രനാണ്, പന്ത്രണ്ടാമനായിട്ട് ജനിച്ച ആളാണ് ഉപേന്ദ്രൻ എന്നറിയപ്പെടാൻ പോകുന്ന വാമനമൂർത്തി. അപ്പൊ ജ്യേഷ്ഠസ്ഥാനീയനായിട്ടുള്ള സൂര്യൻ വന്ന് സാവിത്രി അഥവാ ഗായത്രി മന്ത്രത്തെ ഉപദേശിച്ചു. ബൃഹസ്പതിർ ബ്രഹ്മസൂത്രം, ബ്രഹ്മസൂത്രം എന്ന് പറഞ്ഞാൽ യജ്ഞോപവീതം തന്നെയാണ്. വേദങ്ങളെ സൂചിപ്പിക്കുന്ന, കർമ്മങ്ങളെ സൂചിപ്പിക്കുന്ന ആ മൂന്ന് ഇഴകളോടുകൂടിയതായിട്ടുള്ള ആ പൂണൂൽ എന്ന് പറയുന്ന പുണ്യമായ നൂല് യജ്ഞോപവീതം എന്നാണ് അതിന് പറയുക. അതിനിവിടെ ബ്രഹ്മസൂത്രം എന്ന് പറഞ്ഞു. ബ്രഹ്മസൂത്രം എന്നാൽ ആ വൈദിക കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി ധരിക്കുന്നതായിട്ടുള്ള നൂല്, ആ കർമ്മങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി മൂന്ന് കടങ്ങളുടെ ബന്ധനത്തെ സൂചിപ്പിക്കുന്നതാണ് ആ മൂന്ന് നൂല്. ദേവന്മാരോടുള്ള കടം, പിതൃക്കളോടുള്ളതായിട്ട കടം, ഋഷിമാരോടുള്ളതായിട്ട കടം, മൂന്ന് ഋണങ്ങളെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള മൂന്ന് നൂല്, മൂന്ന് ഇഴകൾ പിരിച്ചിട്ടുള്ളതായിട്ടുള്ള യജ്ഞോപവീതം. അതുകൊണ്ട് ദിവസവും ഈ മൂന്ന് പേരെയും ഓർത്തുകൊണ്ട് മൂന്ന് പേർക്കുമുള്ളതായിട്ടുള്ള തർപ്പണാദികൾ ചെയ്യണം. ദേവന്മാർക്കുള്ളതായിട്ടുള്ള തർപ്പണം ചെയ്യുമ്പോൾ യജ്ഞോപവീതം യഥാവിധി തന്നെ ധരിക്കുക. ഇടതു തോളിൽ നിന്ന് വലതുഭാഗത്തേക്ക് ഞാഴ്ത്തിയിട്ടുകൊണ്ട് തന്നെ യജ്ഞോപവീതം ധരിച്ചുകൊണ്ട് ദേവകർമ്മങ്ങൾ ചെയ്യുക. അത് കണ്ണ് ഋഷികൾക്കായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് മാല പോലെയാക്കി കഴുത്തിലിടുക. കഴുത്തിൽ മാല ധരിക്കുന്നത് പോലെ ശരിക്കും ഞാത്തിയിട്ടുകൊണ്ട് ഋഷികൾക്കുള്ള തർപ്പണം ചെയ്യുക. പിതൃക്കൾക്കുള്ളതായിട്ട് തർപ്പണം ചെയ്യുമ്പോൾ അത് വിപരീതമായിട്ട് ധരിക്കുക. വലതു തോളിൽ നിന്ന് ഇടതു ഭാഗത്തേക്ക് ഞാഴ്ത്തിയിട്ട് കൊണ്ടുവേണം പിതൃക്കൾക്കുള്ളതായിട്ടുള്ള കർമ്മങ്ങൾ, ബലികൾ, ശ്രാദ്ധങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഇത് മൂന്നും ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ദേവന്മാർക്കുള്ള കടം വീട്ടലാണ്. ഞാനിപ്പോ എന്റെ ഡ്യൂസ് അടച്ചുകൊണ്ടിരിക്കുകയാണ് ഈ അക്കൗണ്ടിലേക്ക്. ഐ ആം പേയിങ് മൈ ഡെബ്റ്റ്സ് ടു ദിസ് പർട്ടിക്കുലർ അക്കൗണ്ട്, ദേവന്മാരുടെ അക്കൗണ്ടിലേക്കുള്ള ക്രെഡിറ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ദേവകർമ്മങ്ങൾ ചെയ്യുമ്പോൾ യജ്ഞോപവീതം യഥാവിധി ധരിച്ചിരിക്കുന്നത്. ഇനി ഋഷിമാർക്കുള്ളതായിട്ടുള്ള കർമ്മം ചെയ്യുമ്പോൾ മാല പോലെ ഇട്ടുകൊണ്ട് ഓർമ്മിക്കുന്നു, ഞാൻ ഇപ്പൊ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഋഷിമാരോടുള്ള എന്റെ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഋഷിമാർക്ക് ഞാൻ കടമുള്ളവനാണ്, ബാധ്യതയുള്ളവനാണ്, അത് ഞാൻ വീട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സൂചിപ്പിക്കാനാണ് അങ്ങനെ ധരിച്ചുകൊണ്ട് തർപ്പണം ചെയ്യുന്നത്. ഈ പൂണോൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇങ്ങനെ കൈപിടിക്കണം, എന്നിട്ട് ഈ കയ്യിൽ വെള്ളമെടുത്തുകൊണ്ട് ധാരവാഴ്ത്തി മറ്റേ തർപ്പണം ചെയ്യണം. അത് ഋഷി തർപ്പണം. അത് കഴിഞ്ഞ് പൂണൂലിനെ തിരിച്ചിടണം ക്രോസായിട്ട്, എന്നിട്ട് വേണം പിതൃക്കൾക്കുള്ളതായിട്ട് തർപ്പണം ചെയ്യാനായിക്കൊണ്ട്. അപ്പോൾ ആ അക്കൗണ്ടിലേക്കാണ് ഞാൻ എൻ്റെ കടം വീട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോന്നിനും പ്രത്യേക അക്കൗണ്ട് ഹെഡ് എഴുതണ്ടേ? ഇപ്പൊ ലോണുകൾ, നമ്മൾ വിവിധ ലോണുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരക്കൗണ്ടിൽ അടച്ചാൽ പോരാ. വാഹന ലോൺ എടുത്തിട്ടുണ്ട്, ഗൃഹ ലോൺ എടുത്തിട്ടുണ്ട്, വേറെ വീട്ടിലേക്ക് മകളുടെ കല്യാണത്തിൽ ലോൺ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മക്കളെ പഠിപ്പിക്കാൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ അക്കൗണ്ട് ഹെഡാണ്. ക്രെഡിറ്റ് കാർഡിന്റെ ലോൺ ഉണ്ടെങ്കിൽ അത് വേറെ,
അതാത് അക്കൗണ്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ അതിലെ ബാധ്യത വന്നാൽ പ്രശ്നമാവും അല്ലേ. അപ്പൊ പർട്ടിക്കുലർ അക്കൗണ്ടിലേക്ക് തന്നെ ക്രെഡിറ്റ് ചെയ്യണം. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൂണൂലിൽ മൂന്ന് നൂലും ആ മൂന്ന് രീതിയിൽ അതിനെ ധരിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതും. അപ്പൊ അങ്ങനെയുള്ള യജ്ഞോപവീതം ധരിപ്പിച്ചു ആര്? സാക്ഷാൽ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി വ്യാഴം. ദേവന്മാരുടെ മുഴുവൻ ഗുരുവാണ്, അതുകൊണ്ട് തന്നെ അതിഥിയുടെ മക്കളുടെ എല്ലാം ഗുരുവായതുകൊണ്ട് ഇവിടെ ഭഗവാനും വാമനദേവനും സാക്ഷാൽ ബൃഹസ്പതി തന്നെ വന്ന് യജ്ഞസൂത്രം ധരിപ്പിച്ചു, ബ്രഹ്മസൂത്രം ധരിപ്പിച്ചു. മേഘലാം കശ്യപോ അതദാത്. സാക്ഷാൽ കശ്യപ പ്രജാപതി അച്ഛൻ തന്നെ മകന് അരഞ്ഞാചരട് കെട്ടിക്കൊടുത്തു, മേഖലയെ കെട്ടിക്കൊടുത്തു മൗഞ്ചി കൊണ്ട്. മുഞ്ചപ്പുൽ പിരിച്ചുണ്ടാക്കിയതായിട്ടുള്ള മേഖലയെ അച്ഛൻ തന്നെ ബന്ധിച്ചു കൊടുത്തു. കശ്യപ അതദാത്. ദദൗ കൃഷ്ണാദിനം ഭൂമി ദണ്ഡം സോമോ വനസ്പതി കൗബീൻ ആച്ഛാദനം മാതാ ദ്യൗശ്ചത്രം ജഗതഃ പതേഹേ. കൃഷ്ണാദിനം ഭൂമി ദദൗ. ഭൂമി ഭൂമി കൃഷ്ണാജിനത്തെ കൊടുത്തു, കൃഷ്ണമൃഗ ചർമ്മത്തെ കൊടുത്തു. കൃഷ്ണമൃഗം മാനിന്റെ ചർമ്മത്തെ കൊടുത്തു എന്നർത്ഥം. ദണ്ഡം വനസ്പതി വനങ്ങളുടെ അതിദേവതായിട്ടുള്ള സോമൻ ചന്ദ്രനാണ് ദണ്ഡത്തെ കൊടുത്തത്. കൗബീൻ ആച്ഛാദനം മാതാ സാക്ഷാൽ അതിഥി ദേവി മകന് കൗബീൻ ആച്ഛാദനം ചെയ്തു കൊടുത്തു. ചത്രം ദ്യൗഹു ജഗതഃ പതേഹേ ദദൗ. ചത്രം കൊടയെ പിടിക്കാനുള്ളതായിട്ടുള്ള കൊടയെ. ദ്യൗഹു ദ്യൗ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷ ദേവത, അന്തരീക്ഷത്തിന്റെ അഭിമാനിയായിട്ടുള്ള ദേവത. ജഗത്തിന്റെ പതിയായ ഭഗവാന് ഛത്രത്തെ ദാനം ചെയ്തു. കമണ്ഡലും വേദഗർഭ കുശാൻ സപ്തർഷയോ ദദുഹു അക്ഷമാല മഹാരാജ സരസ്വത്യവ്യയാത്മന. വേദഗർഭൻ ബ്രഹ്മദേവൻ തന്നെ വാമനമൂർത്തിക്കുള്ള കമണ്ഡലുവിനെ കൊടുത്തു. സപ്തർഷികൾ കുശാൻ ദദുഹു ദർഭപുല്ലുകൾ, ഓരോ കർമ്മങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള ദർഭപുല്ലിനെ സപ്തർഷികൾ ദാനം ചെയ്തു. അക്ഷമാലയെ സരസ്വതി കൊടുത്തു. അവ്യാത്മനഹ നാശമില്ലാത്തതായിട്ടുള്ള ഭഗവാന് നാശമില്ലാത്ത മാലയെ, അക്ഷമാലയെ സരസ്വതീ ദേവി കൊടുത്തു. ജപമാലയെ അലയോ മഹാരാജ എന്നുള്ളതോടെ പരീക്ഷിത്തേ എന്നുള്ള അർത്ഥത്തിൽ. തസ്മൈ ഇത്യുപനീതായ യക്ഷരാട് പാത്രികാമദാത് ഭിക്ഷാം ഭഗവതി സാക്ഷാത് ഉമാ അദാത് അംബികാ സതീ. തസ്മൈ ഇത്യുപനീതായ ഇപ്രകാരം ഉപനയനം ചെയ്യപ്പെട്ട ആ വാമനമൂർത്തിക്കായിക്കൊണ്ട് യക്ഷരാട്, യക്ഷരാട് എന്ന് പറഞ്ഞാൽ കുബേരൻ, യക്ഷന്മാരുടെ രാജാവ് കുബേരൻ പാത്രിക അതാത് ഭിക്ഷാപാത്രത്തെ കൊടുത്തു. ഒരു നല്ല പാത്രം സ്വർണപാത്രം തന്നെ ആയിരിക്കും. ഭിക്ഷാപാത്രത്തെ കുബേരൻ കൊണ്ടുവന്ന് കൊടുത്തു. സാക്ഷാത് ഉമാ അംബിക, സാക്ഷാൽ അന്നപൂർണാദേവി തന്നെ ഭഗവതി ഭിക്ഷാം അതദാത്. ആദ്യത്തെ ഭിക്ഷ കൊടുത്തത് അന്നപൂർണാദേവി തന്നെ, സതീ ദേവി തന്നെ. സതീ ഭഗവതി ഉമാ അംബിക സതീ എന്ന് നാല് പേര് പറഞ്ഞത് അന്നപൂർണാദേവിയെ തന്നെയാണ്. ആ ദേവി പാർവതീദേവി ഭിക്ഷയെ കൊടുത്തു എന്ന് പറയാം. ജ്ഞാന വൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹിച്ച പാർവതി എന്ന് പാർവതീദേവിയോട് വാമനമൂർത്തി പ്രാർത്ഥിച്ചപ്പോൾ ആദ്യത്തെ ഭിക്ഷ പാർവതീദേവി തന്നെ കൊടുത്തു. അങ്ങനെ എല്ലാവരാലും പൂജിക്കപ്പെട്ടതായിട്ടുള്ള ആ വടു നല്ലതുപോലെ ശോഭിച്ചു എന്ന് 18-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്. അതിനുശേഷം 19-ാം ശ്ലോകത്തിൽ അദ്ദേഹം ആ വന്യകർമ്മം ചെയ്തിട്ട് സമിദ്ധം ആഹിതം വന്യം കൃത്വ പരിസമൂഹനം പരിസ്ഥീര്യ സമഭ്യർച്ച സമിദ്ധിർ അജുഹോ ദ്വിജ. ആ ദ്വിജ സംസ്കാരം ചെയ്യപ്പെട്ടതായിട്ടുള്ള ആ ബ്രഹ്മചാരി സമിത്തുക്കളെ കൊണ്ട് ആദാനം ചെയ്ത് വേണ്ട രീതിയിലുള്ള അഗ്നിയെ ജ്വലിപ്പിച്ച് ആ കർമ്മങ്ങളെ പൂർത്തീകരിച്ചു എന്നർത്ഥം. അത് കഴിഞ്ഞ് അദ്ദേഹം ഭിക്ഷയ്ക്കായി കൊണ്ടിറങ്ങുകയാണ്. ആദ്യത്തെ ഭിക്ഷ പാർവതീദേവി ഇട്ടുവെങ്കിലും ഇനിയുള്ള ഔപചാരികമായിട്ടുള്ള അല്ലെങ്കിൽ ശരിക്കുള്ളതായിട്ടുള്ള ഭിക്ഷ മഹാബലിയുടെ കയ്യിൽ നിന്ന് തന്നെ സ്വീകരിക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് അശ്വമേധയാഗത്തെക്കുറിച്ച് കേട്ടു എന്ന് പറയണം. ശ്രുത്വാശ്വമേധയജമാനമൂർജിതം ബലിം മൃഗൂണാം ഉപകൽപിതൈസ്തനഃ
ജഗാമതത്രാഖില സാരസംവൃതോ ബാരേണഗാം സന്നമയൻ പദേ പദേ ശ്രുത്വാശ്വമേധൈര്യജമാനമൂർജിതം ബലിം ഭൃഗൂണാം ഉപകൽപിതൈസ്തതഃ തതഃ അനന്തരം അവിടെ നിന്ന് ഭൃഗൂണാം ഉപകൽപിതൈഹി അശ്വമേധൈഹി ഭൃഗു എന്ന് പറഞ്ഞാൽ ഭൃഗുവംശജാതന്മാരായ ശുക്രാചാര്യരും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളുമായിട്ടുള്ള ആളുകളാൽ ഊർജിതം അശ്വമേധം ഊർജിതം യജമാനം ബലിം ശ്രുത്വ ആ യജമാനായ ബലി അശ്വമേധാദി യാഗങ്ങളാൽ വേണ്ടതുപോലെ സമൃദ്ധനായിരിക്കുന്നതായിട്ട് കേട്ടിട്ട് ശ്രുത്വ തഥ ജഗാമ അവിടെ നിന്ന് ഗമിച്ചു തത്ര അഖില സാരസംവൃതോ ഭാരേണ ഗാം സന്നമയൻ പദേ പദേ. ഇവിടെ എല്ലാ സാരങ്ങൾ കൊണ്ടും എന്ന് പറഞ്ഞാൽ ഇവിടെ സമസ്ത സാരങ്ങൾ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സാരം ഭഗവാനിലാണ്. അതുകൊണ്ട് എല്ലാം കൊണ്ടും പൂർണ്ണനായിട്ടുള്ള ഭഗവാൻ ഇവിടെ ഗമിക്കുകയാണ്. അവിടേക്ക് അശ്വമേധ യാഗശാലയിലേക്ക് എങ്ങനെ തന്റെ ഭാരേണ തന്റെ ഭാരം കൊണ്ട് ഗാം സന്നമയൻ പതേ പതേ ഭൂമിയെ താഴ്ത്തിക്കൊണ്ട് സന്നമിപ്പിച്ചുകൊണ്ട് ഓരോ കാല് വെക്കുമ്പോഴും പതേ പതേ ഗാം സന്നമയൻ, ഒരു ആന തോണിയിൽ കയറിയാൽ എന്നതുപോലെ ഭഗവാന്റെ വാമനമൂർത്തിയുടെ ഓരോ കാൽവെപ്പുകളും ഭൂമിക്ക് ഭാരം താങ്ങാൻ പറ്റാത്തതുപോലെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അതുപോലെയാണ് ഭഗവാന്റെ നടത്തം. ഇത് സൂചിപ്പിക്കുന്നത് താൻ ആരെന്നുള്ളതായിട്ടുള്ള സൂചനയാണ്. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനാണ്, വെറും ഒരു വാമനനല്ല. അങ്ങനെ ചെറുതായി കാണേണ്ട ആവശ്യമില്ല, സാക്ഷാൽ ജഗദീശ്വരനാണ്. അതിന്റെ ഭാരമാണ് ഈ ഗുരുത്വം കാണിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നടന്നുകൊണ്ട് പോവുകയാണ്. ഭാഗവതത്തിലും പറയുന്നു, തം നർമ്മദായാസ്തട ഉത്തരേ ബലേഹ യർത്തിജസ്തേ ഭൃഗുകച്ച സംജ്ഞകേ പ്രവൃത്തയന്തോ ഭൃഗവക്രദൂത്തമം വ്യചക്ഷധാരാദുദിതം യദാരവിം തം നർമ്മദായാസ്തട ഉത്തരേ. ആ നർമ്മദായാ തടേ ഉത്തരേ, ഉത്തരേ തടേ, നർമ്മദാ നദിയുടെ വടക്ക് ഭാഗത്ത് ആ ബലിയുടെ യാഗശാല എവിടെയാണോ ഋത്തിക്കുകൾ, ഋത്തിജഹ തേ ഭൃഗുഗച്ച സംജ്ഞകേ, ഏ ഋത്തിഗഹ ഏ ഋത്തിജഹ ഏത് ഋത്തിക്കുകളാണോ ഭൃഗുഗച്ഛം എന്ന് പറയപ്പെടുന്ന, ഇന്ന് കച്ച് എന്നറിയപ്പെടുന്നതായിട്ട് സ്ഥലം തന്നെയാണ് ഭൃഗുഗച്ഛം. ആ ഭൃഗുഗച്ഛം എന്നറിയപ്പെടുന്നതായിട്ടുള്ള ആ ബലിയുടെ യാഗശാലയിൽ പ്രവർത്തയന്തോ ഭൃഗവഹ, ആ ഭൃഗുവംശജാതന്മാരായ ശുക്രാദി ആചാര്യന്മാർ പുരോഹിതന്മാർ ക്രതൂത്തമം പ്രവർത്തയന്ത ആയ അശ്വമേധം എന്ന യാഗത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കെ വ്യജക്ഷത ആരാദുദിതം യഥാരവിം, അധികം ദൂരെയല്ലാതെ സമീപത്ത് നർത്തം ആരാത്, ആരാത് എന്ന് പറഞ്ഞാൽ അടുത്ത് നർത്തമാണ്. ഉദിതം രവിം യഥാ വ്യജക്ഷത, സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ കണ്ടു എന്നാണ്. അപ്പൊ ഉദയസൂര്യനെ പോലെ തേജസ്വിയായിരിക്കുന്ന സ്വർണവർണ്ണത്തോടു കൂടിയതായിട്ടുള്ള ആ വാമനകുമാരനെ യാഗശാലയിലുള്ളതായിട്ട് ഋത്തുക്കുകളൊക്കെ കണ്ടു, അധിക ദൂരത്തല്ലാതെ തങ്ങളെ സമീപിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടു എന്നാണ്. തരത്തിജോ യജമാന സദസ്യാഹ ഹതത്തിഷോ വാമന തേജസ നൃപ സൂര്യക്കിലായാത്യുതവാ വിഭാവസുഹു സനൽകുമാരോ ദതിദൃക്ഷയാക്രതോ സർത്തിജോ യജമാന സദസ്യാഹ ഹതത്തിഷോ വാമന തേജസ നൃപ. അല്ലയോ നൃപ, പരീക്ഷിത് രാജാവെ കേൾക്കൂ, തേ ഋത്തിജ ആ ഋത്തിക്കുകളും യജമാന ആ യജമാനായ ബലിയും സദസ്യാഹ അവിടെ സദസ്സിലുള്ള എല്ലാവരും വാമന തേജസ ഹതത്വിഷ വാമനന്റെ തേജസ് കൊണ്ട് ഹതത്വിഷ അവരുടെ തേജസ് ഹനിക്കപ്പെട്ടു, അവരെല്ലാം നിഷ്പ്രഭന്മാരായി തീർന്നു. എങ്ങനെയാണോ സൂര്യോദയത്തിൽ ചന്ദ്രനും നക്ഷത്രങ്ങളും നിഷ്പ്രഭമാകുന്നത് അതുപോലെ
വാമനന്റെ അവതാരത്തോടുകൂടി വാമനൻ അവിടേക്ക് യാഗശാലയിലേക്ക് കയറി വരുന്നതോടുകൂടിയിട്ട് അതുവരെ ശോഭിച്ചിരുന്ന മഹാബലിയും അതുപോലെ ശോഭിച്ചിരുന്ന ഋത്വികളായ പുരോഹിതന്മാരും ഒക്കെ നിസ്സാരന്മാരായി തീർന്നു, നിഷ്പ്രഭന്മാരായി തീർന്നു. ഹതക്തിഷോ വാമന തേജസാ നൃപ. എന്നിട്ട് അവര് ശങ്കിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുകയാണ്, ആരാണ് ഈ വരുന്നത്? സൂര്യക്കിലായാതി, സൂര്യ ആയാതി കില, സൂര്യഭഗവാനാണോ വരുന്നത്? ഉതവാ വിഭാവസുഹു, അല്ല പിന്നെ അഗ്നി ഭഗവാനാണോ വരുന്നത്? സംശയം, അവര് തമ്മിൽ തർക്കം. അഗ്നിദേവനാണോ വരുന്നത് അതോ സൂര്യനാണോ വരുന്നത്? സനൽകുമാരോദ ദിദൃക്ഷയാ ക്രതോഹോ, ആ ക്രതുവിനെ ദർശിക്കുവാനായിക്കൊണ്ട് സനൽകുമാര മഹർഷിയാണോ വരുന്നത്? സനകാദികളിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള തേജസ്വിയായിട്ടുള്ള ആളാണ് സനൽകുമാര മഹർഷി. ആ സാക്ഷാൽ ബ്രഹ്മചര്യത്തിന്റെ മൂർത്തിഭാവമായിട്ടുള്ള സനൽകുമാരനാണോ വരുന്നത് എന്നിങ്ങനെ ഇവര് തമ്മില് തർക്കിക്കുക എന്നല്ല, ഉള്ളില് ചിന്തിക്കുക എന്നർത്ഥമാണ്. അവരിങ്ങനെ അനേകദാ വിതർക്യമാണോ ഇത്തം ഇപ്രകാരം സശിഷ്യേഷു ഭൃഗുഷു, ശിഷ്യന്മാരോട് കൂടിയതായിട്ടുള്ള ഭൃഗുക്കളിൽ, ഭൃഗുക്കൾ എന്നാൽ ഇവിടെ ശുക്രാചാര്യൻ മുതലായവർ, അനേകദാ വിതർക്യമാണ അവർ പല പ്രകാരത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കെ, ആരാത് എന്ന് തീരുമാനമാവാതെ, ഇന്ന് വരെ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല, മറ്റവരോടൊക്കെ സാമ്യമുണ്ട്, സൂര്യനോടും അഗ്നിദേവനോടും സനൽകുമാരനോടൊക്കെ സാമ്യതയുണ്ട്, എന്നാൽ അവരിട്ടല്ല താനും, ആരായി വരുന്നത് എന്നിങ്ങനെ ശങ്കിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ സവാമനഃ, ആ ഭഗവാൻ വാമനൻ, ചത്രം സദണ്ഡം സജലം കമണ്ഡലും ബിബ്രത്, ആ ദണ്ഡവും ചത്രവും ധരിച്ചുകൊണ്ട്, ജലമുള്ളതായിട്ട് കമണ്ഡലവും ധരിച്ചുകൊണ്ട്, ബിബ്രത എന്നുള്ള ധരിച്ചുകൊണ്ട് ഹയമേതവാടം വിവേശ, ഹയമേതം അശ്വമേധം, അശ്വമേധ വാടം, വാടം എന്ന് പറഞ്ഞാൽ ആ യാഗശാലയിലേക്ക് പ്രവേശിച്ചു എന്നർത്ഥം. വിവേശ ബിബ്രത് ഹയമേധ വാടം മൗഞ്ജ്യാ മേഖലയാ വീതമുപവേദാജിനോത്തരം ജടിലം വാമനം വിപ്രം മായാ മാണവകം ഹരിം പ്രവിഷ്ടം വീക്ഷ ഭൃഗവഃ സശിഷ്യാസ്തേ സഹാഗ്നിഭിഃ പ്രത്യഗൃണൻ സമുത്തായ സംക്ഷിപ്തസ്തസ്യ തേജസാ. ആ വേണ്ടതായിട്ടുള്ള ബ്രഹ്മചാരിയുടേതായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ കൂടെ, മൗഞ്ചി എന്ന മേഖല ധരിച്ചിട്ടുണ്ട്, മുഞ്ചപ്പുല്ലുകൊണ്ടുള്ള അരഞ്ഞാണം അതുകൊണ്ട് വീതം, അതുപോലെ ഉപവീതം യജ്ഞോപവീതം ധരിച്ചിട്ടുണ്ട്, അജിനോത്തരം മാൻതോല് ധരിച്ചിട്ടുണ്ട്, ജടിലം കുടുമ വെച്ചിട്ടുണ്ട്, ജട വെച്ചിട്ടുണ്ട്, വാമനം ഉയരം കുറഞ്ഞ ബാലനാണ്, വിപ്രം ബ്രാഹ്മണനാണ്, മായാ മാണവകം ഹരിം മായാ മനുഷ്യരൂപം ധരിച്ചിരിക്കുന്ന ഹരിയെ പ്രവിഷ്ടം വീക്ഷ്യ യാഗശാലയിലേക്ക് പ്രവേശിച്ചതായിട്ട് കണ്ടിട്ട് ഭൃഗവഹ, ആ ഭൃഗുവംശജാതന്മാരായ ശുക്രാദികൾ സശിഷ്യാസ്തേ, ആ ശിഷ്യന്മാരോടുകൂടിയവരായിട്ട് സഹ അഗ്നിഭിഹി, അഗ്നിയുടെ ദേവതകളോടുകൂടെ പ്രത്യഗൃണൻ സമുത്തായ സംക്ഷിപ്ത തസ്യ തേജസാ, തസ്യ തേജസാ സംക്ഷിപ്ത, അദ്ദേഹത്തിന്റെ വാമനന്റെ തേജസ് കൊണ്ട് സംക്ഷിപ്തരായിട്ട് എന്ന് പറഞ്ഞാലോ, സ്വയം ചെറുതായിട്ട്, സങ്കുചിതരായിട്ട്, വലിച്ചഴക്കപ്പെട്ടവരായിട്ട് എന്നൊക്കർത്ഥം. സമുത്തായ ആകർഷിതരായിട്ട് എഴുന്നേറ്റിട്ട് പ്രത്യഗൃണ്ണന്, പ്രത്യഗൃണ്ണൻ എതിരേറ്റു എന്നർത്ഥം, പ്രതിഗ്രഹിച്ചു. അപ്പൊ മര്യാദകൾ കൊടുത്ത് അദ്ദേഹത്തെ ചെന്ന് എതിരേറ്റു, വരവേറ്റു എന്നർത്ഥം. പ്രത്യഗൃണ്ണൻ സമുത്തായ സംക്ഷിപ്ത തസ്യ തേജസ യജമാന പ്രമുദിതോ ദർശനീയം മനോരമം രൂപാനുരൂപാവയവം തസ്മൈ ആസനമാഹരത്. യജമാനനായിട്ടുള്ള മഹാബലി പ്രമുദിത വളരെ സന്തോഷിച്ചു. ദർശനീയം മനോരമം രൂപാനുരൂപ അവയവം, വളരെ അനുരൂപമായ ഓരോ അവയവം അതിന്റെ പെർഫെക്ഷനോടുകൂടിയിട്ട്, ഇതിൽ പരം സൗന്ദര്യം ഒരു പുരുഷന്, ഒരു ബ്രഹ്മചാരിക്ക് ഉണ്ടാവാനില്ല. അതുപോലെ കൈകള്, വിരലുകള്, ശരീര അവയവങ്ങൾ ഓരോന്നും പെർഫെക്ഷൻ, ദർശനീയം, കാണേണ്ടതാണ്, മനോരമം, കാണുന്നവരുടെ മനസ്സിനെ രമിപ്പിക്കുന്നതാണ് ഭഗവാന്റെ രൂപം. രൂപാനുരൂപ അവയവം, ഓരോ അവയവവും അനുരൂപമായിട്ട് അങ്ങനെയുള്ള തസ്മൈ,
ആ വാമനമൂർത്തിക്കായിക്കൊണ്ട് ആസനം ആഹരത് ഇരിക്കുവാനുള്ള ഇരിപ്പിടത്തെ കൊണ്ടുവന്നു കൊടുത്തു. ആദ്യം സ്വാഗതേനാഭിനന്ദ്യാത് പാദോ ഭഗവതോ ബലിഹി അവനിജ്യാർച്ചയാമാസ മുക്തസംഗം മനോരമം. സ്വാഗതേന അഭിനന്ദ്യ, സ്വാഗതവാക്യങ്ങൾ പറഞ്ഞ് അഭിനന്ദിച്ച് അദ്ദേഹത്തെ വണങ്ങി. അത് പാദവും ഭഗവതോ ബലിഹി, ആ ഭഗവാന്റെ പാദങ്ങളെ ബലി തന്നെ. അവനിജ്യ, അവനിജ്യ എന്ന് പറഞ്ഞാൽ അവനേചനം ചെയ്ത്, അവനേചനം ചെയ്യുക, കഴുകുക. അപ്പൊ സ്വയം മഹാബലി തന്നെ വാമനന്റെ പാദങ്ങളെ കഴുകിയിട്ട് അർച്ചയാമാസ മുക്തസംഗ മനോരമം. മുക്തസംഗന്മാരുടെ മനസ്സിനെ രമിപ്പിക്കുന്നവനാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നിസ്സംഗന്മാരായ മഹാത്മാക്കളെ, ഋഷീശ്വരന്മാരെ, അവരുടെ മനസ്സിനെ രമിപ്പിക്കുന്ന മൂർത്തിയാണ് ഭഗവാന്റെ മൂർത്തി. അങ്ങനെയുള്ള ഭഗവാനെ അർച്ചയാമാസ, ഭഗവാനെ പ്രത്യക്ഷമായി പൂജിച്ചു, നേരിട്ട് പൂജിക്കുകയാണ്. സ്വാഗതാദികൾ പറഞ്ഞ് ആസനത്തിലിരുത്തിക്കൊണ്ട് കാലുകഴുകുക മുതലായത് ചെയ്തുകൊണ്ട് മഹാബലി തന്നെ തന്റെ അതിഥിയെ മര്യാദപൂർവം നേരിട്ട് പൂജിക്കുന്നു. തൽപാദ സൗജം ജനകൽമശാപഹം സധർമ്മവിന്മൂർത്തിനിയതദാത്സുമംഗളം യദ്ദേവദേവോ ഗിരിശശ്ചന്ദ്രമൗലിഹി ദദാരമൂർദ്ധന പരയാച ഭക്ത്യാ. തൽപാദ സൗജം, ആ ഭഗവാന്റെ കാലുകഴുകിയ വെള്ളത്തെ, ആ തീർത്ഥത്തെ, ജനകൽമശാപഹം, ലോകത്തിലുള്ള എല്ലാവരുടെയും പാപങ്ങളെ അപഹരിക്കാൻ ശക്തിയുള്ളതാണത് ഭഗവാന്റെ പാദതീർത്ഥം. അതുതന്നെയാണ് ഇനി ഗംഗയായി ഭാവിയിൽ വരാനിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാന്റെ പാദതീർത്ഥത്തെ സധർമ്മവിദ്, ധർമ്മം അറിയുന്നവനായിട്ടുള്ള മഹാബലി, അതിഥിയെ എങ്ങനെ പൂജിക്കണമെന്ന് ധർമ്മം അറിയുന്ന മഹാബലി, ധർമ്മവിദ് മൂർധ്നി അതദാത് സുമംഗളം, തന്റെ മൂർധാവിൽ ധരിച്ചു സുമംഗളമായ പാദതീർത്ഥത്തെ, താൻ തന്നെ ആദ്യം പ്രോക്ഷണം ചെയ്തു തന്റെ ശരീരത്തിൽ. യദ്ദേവദേവോ ഗിരിശഃ ചന്ദ്രമൗലിഹി ദദാര മൂർധ്ന പരയാച ഭക്ത്യാ. ഏതൊരു ഭഗവാന്റെ പാദതീർത്ഥമായ ഗംഗയെ ഇനി ഭാവിയിൽ സാക്ഷാൽ ദേവദേവനായ ഭഗവാൻ മഹാദേവൻ തന്റെ മൗലിയിൽ ധരിക്കാൻ പോകുന്നു. ആ പാദതീർത്ഥത്തെ ഭഗവാൻ ഗംഗയെ ധരിക്കുന്നതിന് മുമ്പേ തന്നെ മഹാബലിയാണ് ആദ്യം തന്റെ ശിരസിൽ ധരിച്ചത്. ഏറ്റവും വലിയ ഭാഗ്യവാൻ മഹാബലിയാണ്. ദദാരമൂർധ്ന പരയാച ഭക്ത്യാ, ആ ഭക്തിയോടുകൂടെ മഹാദേവൻ ഏതൊരു ഗംഗയെ ധരിക്കുന്നുവോ ആ തീർത്ഥത്തെ, ആ പാദതീർത്ഥത്തെ സാക്ഷാൽ മഹാബലി തന്റെ ശിരസ്സുകൊണ്ട് ധരിച്ചു. എന്നിട്ട് ബലി ഭഗവാനോട് പറയുകയാണ്, ബലിരുവാച സ്വാഗതം തേ നമസ്തുഭ്യം ബ്രഹ്മൻ കിം കരവാമതേ ബ്രഹ്മർഷീണാം തപസ്സാക്ഷാത് മന്യേ ത്വാര്യവപുർദരം. ബലി പറയുന്നു, സ്വാഗതം തേ നമസ്തുഭ്യം ബ്രഹ്മൻ, അല്ലയോ ബ്രാഹ്മണോത്തമ, തേ സ്വാഗതം, അങ്ങേക്ക് സ്വാഗതം, തേ നമ തുഭ്യം നമഃ, അങ്ങേക്ക് നമസ്കാരം, അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു. കിം കരവാമതേ, ഞാൻ എന്താണ് അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടത്? ബ്രഹ്മർഷീണാം തപ സാക്ഷാ മന്യേ ത്വാര്യ വപുർദരം. ഹേ ആര്യ, അല്ലയോ ശ്രേഷ്ഠ ആര്യ, സനകാദികളുടെയൊക്കെ തപസ്സിന്റെ മൂർത്തിയാണോ അങ്ങ് എന്ന് ഞാൻ ശങ്കിച്ചു പോകുന്നു. ഒരു തപോമൂർത്തിയാണ് അങ്ങ് എന്ന് ഞാൻ കരുതുന്നു. അദ്യം അദ്യനഃ പിതരസ്തൃപ്താഹ അദ്യമഃ പാവിതം കുലം അദ്യ സ്വിഷ്ടക്രതുരയം യത് ഭവാൻ ആഗതോ ഗൃഹാൻ. അദ്യ ഇന്ന് നഹ പിതരഃ തൃപ്താഹ, എന്റെ പിതൃക്കൾ സംതൃപ്തരായിരിക്കുന്നു. അദ്യമഹ പാവിതം കുലം, ഇന്ന് എന്റെ കുലം പവിത്രമായിരിക്കുന്നു. അദ്യ സ്വിഷ്ടഹ ക്രതുരയം, ഞാൻ ചെയ്യുന്ന ഈ ക്രതു ഉണ്ടല്ലോ, ഈ യാഗം അശ്വമേധം, അത് സുഇഷ്ടഹ, നന്നായി ചെയ്യപ്പെട്ടു. ഇഷ്ടി എന്നാൽ യാഗം തന്നെയാണ്. അപ്പൊ സുഇഷ്ടഹ, നന്നായി യജിക്കപ്പെട്ടു, വേണ്ട പോലെ ചെയ്യപ്പെട്ടു അയം ക്രതു. എന്തെന്നാൽ യത് ഭവാൻ ആഗതോ ഗൃഹാൻ, അങ്ങ് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നതുകൊണ്ട്, അങ്ങ് ഇവിടേക്ക് എഴുന്നള്ളിയത് കൊണ്ട് എല്ലാം ധന്യമായി. എന്റെ പിതൃക്കൾ തൃപ്തരായി, എന്റെ കുലം പവിത്രമായി, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ യജ്ഞം പരിപൂർണമായി. അദ്യാഗ്നയോ മേ സുഹൃദായ ദാവിദി
ദ്വിജാത്മജത്വചരണാവനേജനൈഃ ഹതാംഹസോ വാർവീര്യം ച ഭൂരവോ തദാ പുനീതാ തനുഭിഃ പദൈസ്തവ. അലയോ ദ്വിജാത്മജ, അലയോ ബ്രാഹ്മണപുത്ര, ബ്രാഹ്മണകുമാര, ത്വചരണാവനേജനൈഃ വാർഭിഃ, അങ്ങയുടെ ചരണത്തെ അവനേജനം ചെയ്ത, കാല് കഴുകിയ, വാർഭിഹി വാരി വാര എന്നൊക്കെ പറഞ്ഞാൽ വെള്ളം, ഈ വെള്ളങ്ങളെ കൊണ്ട്, ജലങ്ങളെ കൊണ്ട്, ഹതാം ഹസഹ, എന്റെ പാപങ്ങളെല്ലാം നശിച്ചു, അംഹസ്സുകളെല്ലാം ഹനിക്കപ്പെട്ടു, അങ്ങനെയുള്ള മമ അഗ്നയ അദ്യ യഥാവിധി സുഹൃദാഹ, അഗ്നികളെല്ലാം വേണ്ട പോലെ ഹോമിക്കപ്പെട്ടിരിക്കുന്നു, ഇന്നെല്ലാം പൂർണ്ണമായിരിക്കുന്നു, കാരണം അങ്ങയുടെ പാപതീർത്ഥം ഞാൻ ധരിച്ചതുകൊണ്ട് ഞാൻ പവിത്രനായി. അഹോ തദാം, അതുപോലെ തന്നെ ഭാഗ്യം, യമ്മേ ഭൂഹു, ഈ ഭൂമിയും, എന്റെ ഈ ഭൂമിയും, ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമിയും, തവ തനുഭിഹ് പദൈഹി, അങ്ങയുടെ സൂക്ഷ്മങ്ങളായ പദങ്ങളെ കൊണ്ട്, അങ്ങയുടെ അതിമൃദുലമായ പദങ്ങളെ കൊണ്ട് പുനീതാ, പരിശുദ്ധമാക്കപ്പെട്ടു. അപ്പോൾ അങ്ങ് ഇവിടെ പാദം വെച്ച് വന്നതുകൊണ്ട് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഞാൻ ഏതൊരു ഭൂമിയുടെ അധിപനായിരിക്കുന്നുവോ ആ ഭൂമി പവിത്രമായി, എൻ്റെ ശരീരം പവിത്രമായി, എൻ്റെ മനസ്സ് പവിത്രമായി, എൻ്റെ കുലം പവിത്രമായി, ഞാൻ ചെയ്യുന്ന ഈ അഗ്നിഹോമങ്ങളെല്ലാം പൂർത്തിയായി, എല്ലാം ധന്യധന്യമായി, അങ്ങ് വന്നതുകൊണ്ട്, അങ്ങയുടെ പാദതീർത്ഥം ധരിച്ചതുകൊണ്ട് എന്നിങ്ങനെ മഹാബലി ആ വാമന വാമന ഭഗവാനെ പുകഴ്ത്തുകയാണ്. എന്നിട്ട് അങ്ങോട്ട് വാഗ്ദാനം ചെയ്യുന്നു, യദ്യദ്വടോ വാഞ്ചസി തത്പ്രതീക്ഷമേ ത്വാമർത്തിനം വിപ്രസുതാനുതർക്കയേ ഗാം കാഞ്ചനം ഗുണവദ്ദാമഭൃഷ്ടം തദാന്നപേയമുതവാ വിപ്രകന്യാം ഗ്രാമാൻ സമൃദ്ധാൻ തുരകാൻ ഗജാൻ വാ രഥാൻ തദാർഹത്തമസം പ്രതീക്ഷ. വാഗ്ദാനം കൊടുക്കുകയാണ്, എണ്ണി എണ്ണി പറയുന്നു, യത് യത് വടോ വാഞ്ചസി, ഹേ വടോ, അല്ലയോ വാമന, അല്ലയോ ബ്രഹ്മചാരി, യത് യത് വാഞ്ചസി, എന്തെന്തെന്ന് ആഗ്രഹിക്കുന്നുവോ തത് പ്രതീക്ഷമേ, അത് എന്നിൽ നിന്ന് അങ്ങ് ചോദിച്ചോളൂ, എന്നിൽ നിന്ന് ആഗ്രഹിച്ചോളൂ, എന്നോട് ചോദിച്ചോളൂ, തത് പ്രതീക്ഷമേ. ഹേ വിപ്രസുതാലയോ ബ്രാഹ്മണകുമാര, ത്വാം അങ്ങയെ അർത്ഥിനം അനുതർക്കയേ, അങ്ങയെ അർത്ഥിയാണെന്ന് ഞാൻ അനുമാനിക്കുന്നു, അർത്ഥി എന്നാൽ എന്തോ ചോദിക്കാനായിട്ട് വന്ന ആളാണെന്ന് ഞാൻ കരുതുന്നു, അപ്പൊ എന്തോ കാര്യമായിട്ട് അങ്ങ് ആഗ്രഹിച്ചു വന്നതാണ്, ഭിക്ഷാർത്ഥിയാണെന്തായാലും, അപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഗാം കാഞ്ചനം ഗുണവദ്ദാമ മൃഷ്ടം തദാ അന്നപേയം ഉതവാ വിപ്രകന്യാം ഗ്രാമാൻ സമൃദ്ധാൻ തുരകാൻ ഗജാൻ വാ രഥാൻ തദാർഹത്തമസം പ്രതീക്ഷ. എണ്ണി എണ്ണി ചോദിക്കുന്നു, എന്തൊക്കെയാ വേണ്ടത്? ഗാം, പശുവിനെ വേണോ? കാഞ്ചനം, സ്വർണമാണോ വേണ്ടത്? ഗുണവദ്ദാമ, നല്ല ഗുണമുള്ളതായിട്ടുള്ള ഭവനം വേണോ? ധാമ എന്ന് പറഞ്ഞാൽ വാസസ്ഥാനം, അപ്പൊ അങ്ങേക്ക് നല്ല കൊട്ടാരം പോലെയുള്ള വീട് വേണോ? ഗുണവദ്ധാമ മൃഷ്ടം അന്നപേയം, നല്ല പരിശുദ്ധമായിട്ടുള്ള അന്നമോ പാനീയമോ വേണോ? തിന്നാനോ കുടിക്കാനോ എന്താ വേണ്ടത് ചോദിച്ചോളൂ. ഉതവാ അർഹത്തമ വിപ്ര, അതല്ലെങ്കിൽ പൂജ്യനായ ബ്രാഹ്മണ, കന്യാം, അങ്ങേക്ക് കന്യകയെ വേണോ വിവാഹത്തിന്? എന്താ വേണ്ടത്? സമൃദ്ധാൻ ഗ്രാമാൻ, നല്ല ഐശ്വര്യമുള്ളതായിട്ടുള്ള ഗ്രാമങ്ങൾ വേണോ? തുരകാൻ ഗജാൻ, കുതിരകളോ ആനകളോ വേണോ? രഥാൻ, രഥങ്ങൾ വേണോ? വാഹനങ്ങൾ വേണോ? സംപ്രതി ഇച്ഛ, ഇപ്പൊ ചോദിച്ചോളൂ, ഇമ്മീഡിയറ്റ് ആയിട്ട് ചോദിച്ചോളൂ, നാളെ ചോദിക്കാം എന്നല്ല, സംപ്രതി, സംപ്രതി, ഇപ്പോ, ഇമ്മീഡിയറ്റ് ആയിട്ട് ഇച്ഛ ആഗ്രഹിച്ചുകൊള്ളുക, ചോദിച്ചുകൊള്ളുക, എന്താ വേണ്ടെച്ചാ ചോദിച്ചോളൂ. ഞാനിതാ എണ്ണി എണ്ണി പറയണു, അങ്ങ് എന്തോ ചോദിക്കാൻ വന്നവനാണെന്ന് മനസ്സിലാകുന്നു, അങ്ങയുടെ ഇഷ്ടം പോലെ ചോദിക്കൂ. യദ്യദ്വടോ വാഞ്ചസി തൽ പ്രതീക്ഷമേ ത്വാമർത്തിനം വിപ്രസുതാനുതർക്കയേ ഗാം കാഞ്ചനം ഗുണവദ്ധാമ മൃഷ്ടം
തദാന്നപേയമുതവാ വിപ്രകന്യാം ഗ്രാമാൻ സമൃദ്ധാൻ തുരകാൻ ഗജാൻ വാ രഥാൻ തദാർഹത്തമസം പ്രതീച്ഛ. അപ്പൊ ഇങ്ങനെ എന്തെന്നില്ലാത്ത വാഗ്ദാനങ്ങളാണ് മഹാബലി കൊടുക്കുന്നത്. എന്ത് വേണമെങ്കിൽ ചോദിച്ചോളാനാ പറയുന്നത്. ഇങ്ങനെ ഈ ഒരു അധ്യായം നമ്മുടെ ഭാഗവതത്തിൽ പൂർണ്ണമാവുകയാണ്. തുടരുന്നത് ഭഗവാന്റെ മറുപടിയോട് കൂടിയിട്ടാണ്. അടുത്ത അധ്യായം നമുക്ക് നാരായണീയത്തിൽ ഇതുവരേക്കുള്ള ഭാഗം വായിക്കാം. അപ്പൊ 7 ശ്ലോകം മുതൽക്ക് നോക്കാം. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ്വ്യാവൃണ്വദേവ ധരണീം ചലയന്നയാസീ ചത്രം പരോഷ്മതിരണാർത്ഥമിവാദദാനോ ദണ്ഡം ച ദാനവചനേ ശിവസന്നിധാതും. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ്വ്യാവൃണ്വദേവ ധരണീം ചലയന്നയാസീ ചത്രം പരോഷ്മതിരണാർത്ഥമിവാദദാനോ ദണ്ഡം ച ദാനവചനേ ശിവസന്നിധാതും. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ്വിവൃണ്വതായവ ധരണീം ചലയന്ന് ധരണീം ചലയന്ന് ഭൂമിയെ ഇളക്കിക്കൊണ്ട് ഭൂമി കുലുക്കിക്കൊണ്ട് അങ്ങ് സഞ്ചരിച്ചു. എന്തിനെ പ്രകടിപ്പിച്ചുകൊണ്ട്? അങ്ങയുടെ ഭാവി മഹിമ ഉചിത ഗൗരവം പ്രാഗ്വിവൃണ്വതായവ ഗാത്രേണ. അങ്ങയുടെ ഗാത്രം, അങ്ങയുടെ ശരീരം മുമ്പേ തന്നെ ഒരു സൂചന നൽകുന്നു. പ്രാക് എന്ന് പറഞ്ഞാൽ മുമ്പ്, വ്യാവൃണ്വത ഇവ, വ്യാവൃണ്വത അനാവരണം ചെയ്യുന്നത് പോലെ മുമ്പേ തന്നെ പ്രത്യക്ഷമാക്കും പോലെ. എന്തിനെ? ഭാവി മഹിമാ ഉചിത ഗൗരവം, ഭാവിയില് കാണിക്കാൻ പോകുന്ന മഹിമ, വിശ്വരൂപ ദർശനം. അപ്പൊ അതിന്റെ ഗൗരവം, അത് മുഴുവൻ ഇതിനകത്താണ് പാക്ക് ചെയ്തിരിക്കുന്നത്. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിശ്വരൂപമുണ്ടല്ലോ, അത് ഈ കൊച്ചു ശരീരത്തിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഹൈ ഡെൻസിറ്റിയില് പാക്ക് ചെയ്തിരിക്കുകയാണ്, അതിന്റെ ഭാരമുണ്ട് ഇവിടെ. അപ്പൊ ഈ ഭാരം, ശരീരത്തിന്റെ ഭാരം കൊച്ചു ശരീരമാണെങ്കിലും ഭൂമിയെ ചലിപ്പിക്കുന്നത് കണ്ടാ മനസ്സിലാക്കാം ഇതൊരു ഒന്നൊന്നര സംഭവമാണ് എന്ന്. ഇതൊരു സാധാരണ ബ്രാഹ്മണ കുമാരനല്ല, ഇതൊരു കൊച്ചുകുട്ടിയല്ല, വാമനനല്ല, ഇതിന്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ട്. ഇത് ഗൗരവമർഹിക്കുന്നു, ഇത് എന്തെന്നില്ലാത്ത ഗൗരവമുള്ളതാണ് എന്ന് മുമ്പേ തന്നെ സൂചിപ്പിക്കും പോലെ ഭൂമിയെ ചലിപ്പിച്ചുകൊണ്ട് നടന്നു. ചെറിയ ശരീരമാണെങ്കിലും ഭൂമിക്ക് ഭാരം താങ്ങാൻ കഴിഞ്ഞില്ല. കാരണം ഇനി ഭാവിയിൽ കാണാൻ പോകുന്നതായിട്ടുള്ള മഹിമ, ആ വിശ്വരൂപ ദർശനം, അതിന്റെ ഒരു കോമ്പാക്ട് ആയിട്ടുള്ള ഒരു രൂപമാണ് ഇവിടെ ഇപ്പോ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അത് സൂചിപ്പിച്ചുകൊണ്ട് എന്നർത്ഥം. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ്വ്യാവൃണ്വദേവ ധരണീം ചലയൻ അയാസീഹി ചത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ. ഗുരുവായൂരപ്പ അങ്ങ് കൊട പിടിച്ചതേ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ശത്രുക്കളുടെ ചൂടിനെ തടുക്കാനാണോ എന്ന് തോന്നും പോലെ. അതോ നീ ശത്രുക്കൾക്ക് തന്റെ തേജസ് കാണണ്ടെന്ന് വെച്ചിട്ടോ? മറച്ചു പിടിക്കുകയാണോ? സ്വന്തം തേജസ്സിനെ കുട കൊണ്ട് മറച്ചു പിടിക്കുകയാണോ എന്ന് തോന്നും. മറ്റുള്ളവർ തന്റെ തേജസ് ഇപ്പൊ തന്നെ കാണണ്ട എന്ന് വിചാരിച്ച് നിഗൂഢമാക്കാൻ ശ്രമിക്കുന്നത് പോലെ, പരന്മാർക്കുണ്ടാകുന്ന ഊഷ്മാവിനെ തടയാൻ എന്നതുപോലെ. അല്ലാതെ തന്റെ ഊഷ്മാവിനെ തടയാനല്ല, തനിക്ക് വെയിലിൽ നിന്നുള്ള ചൂട് തടയാൻ വേണ്ടിയിട്ടല്ല, പരോഷ്മതിരണാർത്ഥം പരന്മാർക്കുണ്ടാവുന്ന ചൂടിനെ തിരണം ചെയ്യാൻ, തിരശീല കൊണ്ട് മറയ്ക്കാനായിക്കൊണ്ട് എന്നതുപോലെ കുട പിടിച്ചിരിക്കുന്നു. അപ്പൊ സ്വയം കുട കൊണ്ട് മറ്റുള്ളവർക്ക് തന്റെ തേജസ്സിനെ പ്രകാശിപ്പിക്കാതെ മറച്ചു പിടിക്കുന്നു, ഗൂഢമാക്കുന്നു, അതുപോലെ തോന്നുന്നു എന്നർത്ഥം. ദണ്ഡം ച ദാനവചനേ ശിവ സന്നിധാതും. അങ്ങയുടെ കയ്യില് ദണ്ഡം ധരിച്ചിട്ടുണ്ട്, ബ്രഹ്മചാരിയുടെ ദണ്ഡം. ആ ദണ്ഡം കണ്ടുകഴിഞ്ഞാൽ തോന്നും ദാനവചനേഷു സന്നിധാതം ഇവ, അസുരന്മാരെയൊക്കെ പിടയ്ക്കാൻ വരുന്ന പോലെ ഉണ്ട് വരവ് എന്നർത്ഥം. ദാനവജനന്മാരുടെ നേരെ, ദാനവജനങ്ങളുടെ നേരെ പ്രഹരിക്കാനായിട്ട് കൊണ്ടുവരുന്ന ദണ്ഡം പിടിച്ചിരിക്കുന്ന പോലെ ഉണ്ട് കയ്യില് എന്ന്. അങ്ങനെ ഒരു ഒന്നൊന്നര വരവായിരുന്നു ഭഗവാന്റെ വരവ്. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം
ൃണ്ണോദേവധരണീം ചലയന്നയാസി ചത്രം പരോഷ്മതിരണഹർത്തമിവാദധാനോ ദണ്ഡം ച ദാനവജനേ ശിവ സന്നിധാതും താം നർമ്മദോത്തരതടേ ഹയമേദശാലാം ആസേദുഷിത്വൈരുച തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോനു സനൽകുമാരോ യോഗീനു കോയമിതി ശുക്രമുഖൈശശങ്കേ താം നർമ്മദോത്തരതടേ ഹയമേദശാലാം ആസേദുഷിത്വൈ രുചാതവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോനു സനൽകുമാരോ യോഗീനു കോയമിതി ശുക്രമുഖൈ ശശങ്കേ താം ഹയമേദശാലാം ആസേദുഷിത്വൈ ഗുരുവായൂരപ്പ താം ആ ഹയമേദശാലയെ അശ്വമേധശാല ആസേദിവാൻ എന്ന് പറഞ്ഞാൽ സമീപിച്ചു എന്നർത്ഥത്തിലാണ്. സീതതി എന്നുള്ള രൂപം ഇരിക്കുക, തളരുക, സമീപിക്കുക എന്നൊക്കെ അർത്ഥം. അപ്പൊ ആസേദിവാൻ എന്നുള്ളതിന്റെ സപ്തമി ആസേദുഷി തൊയ്, അങ്ങ് സമീപിച്ചപ്പോൾ, അങ്ങ് പ്രാപിച്ചപ്പോൾ, എവിടെ ആ ഹയമേദശാലയെ അങ്ങ് പ്രാപിച്ചപ്പോൾ, എവിടെയുള്ള ഹയമേദശാല? നർമ്മദോത്തര തടേ, നർമ്മദാ നദിയുടെ ഉത്തര തടത്തിൽ, വടക്കേ തീരത്ത്, ഭൃഗുഗച്ഛം എന്ന ഭൂമിയിൽ. അപ്പൊ ഗുജറാത്തിൽ തന്നെയാണ്, കേരളമായിട്ട് യാതൊരു ബന്ധവുമില്ല. മേൽപ്പത്തൂരിന്റെ കാലത്തും സംശയമുണ്ടായിരുന്നില്ല, മേൽപ്പത്തൂരും പറഞ്ഞില്ല അങ്ങേര് തൃക്കാക്കരയ്ക്ക് വന്നു എന്ന്. അന്ന് തൃക്കാക്കരയൊക്കെ പ്രബലമായിട്ടുണ്ട്, അന്ന് തൃക്കാക്കര ക്ഷേത്രമൊക്കെ കേമമാണ്. തൃക്കാക്കര അപ്പനെ കുറിച്ച് മേൽപ്പത്തൂര് സ്തോത്രങ്ങളൊക്കെ രചിച്ചിട്ടുണ്ട്. അപ്പൊ അറിയാത്ത ആളൊന്നുമല്ല മേൽപ്പത്തൂരും. എന്നിട്ടും അദ്ദേഹം കേരളത്തിലാണ് മഹാബലി ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞില്ല. അപ്പൊ ഹയമേദശാലാമാസേദുഷിത്വൈ തവ രുചാരുദ്ധനേത്രൈഹി ശുക്രമുഖൈ തവ രുച, അങ്ങയുടെ കാന്തി കൊണ്ട്, അങ്ങയുടെ തേജസ് കൊണ്ട് രുദ്ധനേത്രന്മാരായി, കണ്ണ് കാണാൻ പറ്റാത്തവരായി, പ്രകാശാധിക്യം കൊണ്ട് ആര്? ശുക്രമുഖൈഹി, ശുക്രാചാര്യർ മുതലായിട്ടുള്ള പുരോഹിതന്മാരും ആ സഭാവാസികളുമെല്ലാം അങ്ങയുടെ തേജസ്സിനാൽ കണ്ണ് മഞ്ഞളിച്ചവരായി തീർന്നു. രുദ്ധനേത്രന്മാരായി, രുദ്ധനേത്രൈഹി. എന്നിട്ട് അവര് ശശങ്കേ, അവര് ശങ്കിച്ചു. എങ്ങനെ ശങ്കിച്ചു? ഭാസ്വാൻ കിമേഷ, ഏഷഹ ഭാസ്വാൻ കിം, ഈ വരുന്നത് ഭാസ്വാനാണോ? ഭാസ്വാൻ സൂര്യൻ, ആ സൂര്യദേവനാണോ വരുന്നത്? ദഹനോനു, അല്ല, ഇനി ദഹനനാണോ, അഗ്നി ഭഗവാനാണോ വരുന്നത്? അഗ്നിദേവനാണോ വരുന്നത്? ദഹനോനു. സനൽ കുമാരോ യോഗീനോ, യോഗിയായ സനൽകുമാര മഹർഷിയാണോ? കോയം ഇതി, ആരാണിത് എന്ന് ശശങ്കേ ശങ്കിച്ചു. ആര്? ശുക്രമുഖൈ, ശുക്രാചാര്യർ മുതലായിട്ടുള്ള ആളുകളെല്ലാം, ആ സഭാവാസികളെല്ലാം ഈ വരുന്ന വാമനനെ കണ്ട് അദ്ദേഹത്തിന്റെ തേജസ് കൊണ്ട് കണ്ണ് മഞ്ഞടിച്ചു പോയി, കാണാൻ പറ്റാത്ത രീതിയിലായി. അങ്ങനെ അങ്ങയുടെ പ്രഭാവത്താൽ കീഴ്പ്പെടുത്തപ്പെട്ടവരായിട്ടുള്ള അവര് അങ്ങയെ കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു. സൂര്യദേവനാണോ വരുന്നത്? അഗ്നിദേവനാണോ വരുന്നത്? അല്ല, സനൽകുമാര മഹർഷിയാണോ വരുന്നത്? എന്നിങ്ങനെയൊക്കെ അവര് ചിന്തിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ എന്ത് സംഭവിച്ചു? അനീതമാശു ഭൃഗുഭിർ മഹസാഭിഭൂതൈ ത്വാം രമ്യരൂപമസുര പുളകാവൃതംഗ ഭക്ത്യാ സമേത്യ സുകൃതി പരിണിജ്യ പാദൗ ൃതമൂർധനിതീർത്തതീർത്തം. അപ്പോ ആനീതം ആശു, പെട്ടെന്ന് തന്നെ ആനയിക്കപ്പെട്ടു അങ്ങ്. ആരാൽ? ഭൃഗുഭിഹി, ആ ശുക്രാചാര്യർ മുതലായിട്ടുള്ള ബ്രാഹ്മണരാൽ,
ഭൃഗുവംശജാതരായ ബ്രാഹ്മണരാൽ അവരെങ്ങനെയുള്ളവരായിരുന്നു? മഹസാഭിഭൂതൈഹി, അങ്ങയുടെ മഹസ് കൊണ്ട്, അങ്ങയുടെ തേജസ് കൊണ്ട് കീഴ്പ്പെടുത്തപ്പെട്ടവർ, അഭിഭവിക്കപ്പെട്ടവർ, അങ്ങയുടെ മുമ്പിൽ നിസാരന്മാരായി പോയവർ. അങ്ങനെയുള്ള ഭൃഗുക്കളാൽ, ബ്രാഹ്മണരാൽ അങ്ങ് സ്വീകരിക്കപ്പെട്ടു. വേദമന്ത്രങ്ങളും പൂർണ്ണകുംഭങ്ങളും ഒക്കെ അങ്ങേക്ക് നൽകപ്പെട്ടു. ആ ബ്രാഹ്മണർ ഓടി വന്ന് അങ്ങയെ സ്വീകരിച്ചു. അങ്ങനെയുള്ള ത്വാം രമ്യരൂപം, അതിമനോഹര രൂപത്തോടുകൂടിയ അങ്ങയെ അസുര, ആ അസുരനായ മഹാബലി പുളകാവൃതംഗ, അങ്ങയെ കണ്ടപ്പോ തന്നെ അദ്ദേഹത്തിന് രോമാഞ്ചം കൊണ്ട് ശരീരം മുഴുവൻ മൂടി, പുളകം കൊണ്ട് ആവൃതമായ അംഗങ്ങളോടുകൂടിയവനായിട്ട്, രോമാഞ്ച കഞ്ചുകിതനായിട്ട്, ഭക്ത്യാ സമേത്യ സുഹൃതി, സുഹൃതിയായ മഹാബലി അങ്ങയുടെ മുമ്പിൽ ഭക്ത്യാ സമേത്യ, ഭക്തിപൂർവം അങ്ങയെ സമീപിച്ചിട്ട്, പരിണിജ്യ പാദൗ, പാദൗ പരിണിജ്യ, അങ്ങയുടെ പാദങ്ങൾ രണ്ടിനെയും പരിണേജനം ചെയ്തിട്ട്, അവനേജനം ചെയ്തിട്ട്, അവനേജനവും പരിണേജനവും കാല് കഴുകലാണ്. അങ്ങനെ കഴുകിയിട്ട് പരിണിജ്യ പാദൗ തത്തോയം, ആ വെള്ളത്തെ അന്വദൃത മൂർധനി, അദ്ദേഹത്തിന്റെ മൂർധാവിൽ അന്വദൃത അനുധരിച്ചു, നല്ലതുപോലെ ധരിച്ചു. തീർത്ഥതീർത്ഥം, എല്ലാ തീർത്ഥങ്ങളെയും പവിത്രീകരിക്കാൻ ശക്തിയുള്ളതാണ് ഭഗവാന്റെ പാദതീർത്ഥം. അങ്ങനെ തീർത്ഥങ്ങൾക്കും തീർത്ഥമായിരിക്കുന്ന ഭഗവാന്റെ പാദതീർത്ഥത്തെ ഭക്തിയോടുകൂടി സുഹൃതിയായ മഹാബലി ഭഗവാന്റെ പാദം താൻ തന്നെ കഴുകി, താൻ തന്നെ ശിരസ ഭഗവാന്റെ പാദതീർത്ഥത്തെ ധരിച്ചു. അവൻ സുഹൃതിയാണ്, ഭാഗ്യവാനാണ്. അതിനെക്കുറിച്ച് മേൽപ്പത്തൂർ തന്നെ പറയുന്നു, എന്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ തോന്നിയത്? പ്രഹ്ലാദ വംശജതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാസതോനു തദിദം ദിദിജോബിലേവേ യത്തേ പദാംബു ഗിരിശസ്യ ശിരോബിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ ഫലയേദാ. പ്രഹ്ലാദ വംശജതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാസതോനു തദിദം ദിദിജോബിലേഭേ യത്തേ പദാംബു ഗിരിശസ്യ ശിരോബിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പാലയേദാ. എന്തുകൊണ്ടായിരിക്കാം മഹാബലിക്ക് ഭഗവാന്റെ പാദം താൻ തന്നെ കഴുകണമെന്ന് തോന്നിയത്? എന്തുകൊണ്ടായിരിക്കാം ആ പാദതീർത്ഥം തന്റെ ശിരസിൽ ധരിക്കണമെന്ന് തോന്നിയത്? തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സുഹൃതം തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രഹ്ലാദന്റെ വംശത്തിൽ വന്ന് ജനിച്ചത്. അതാണ് ഇവിടെ പറയുന്നത്, പ്രഹ്ലാദ വംശജതയാ. പ്രഹ്ലാദന്റെ വംശത്തിൽ പിറന്നത് മൂലമോ, വംശജാതനായതുകൊണ്ടോ, ക്രതുഭിർദ്വിജേഷു വിശ്വാസതോ, യാഗങ്ങൾ ചെയ്തപ്പോൾ ബ്രാഹ്മണരോടുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധ, ഭക്തി, വിശ്വാസം, ഇതൊക്കെ അദ്ദേഹം നല്ലോണം പ്രകടിപ്പിക്കുന്നുണ്ട്. ശുക്രാചാര്യരും മറ്റു പുരോഹിതരും പറയുന്നതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുന്ന ആളാണ് മഹാബലി. അപ്പൊ ആ ബ്രാഹ്മണരോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി ശ്രദ്ധകൾ കൊണ്ടാണോ അദ്ദേഹത്തിന് ഈ പുണ്യമുണ്ടായത്? ക്രതുഭിർദ്വിജേഷു വിശ്വാസതോനു തദിദം ദിദിജോബിലേവേ, ദിദിജഹ, ദിദിജനായിട്ടും അസുരനായിട്ടും അപി ലേബേ, അദ്ദേഹത്തിന് ലഭിച്ചു. ഇതം, എന്താണിതം? യത് തേ പദാംബൂ, അങ്ങയുടെ പാദതീർത്ഥം ആ അസുരനായിട്ടും അദ്ദേഹത്തിന് ധരിച്ചു. ഗിരിശസ്യ ശിരോബിലാള്യം, ഭാവിയിലെ മഹാദേവന്റെ ശിരസിനാൽ ലാളിക്കപ്പെടാൻ പോകുന്നത്, മഹാദേവൻ പോലും ശിരസിലേറ്റുന്നതായിട്ടുള്ള അങ്ങയുടെ പാദതീർത്ഥത്തെ ഈ മഹാബലിക്ക് നേരത്തെ ലഭിച്ചത് അവന്റെ പുണ്യം തന്നെയാണ്. തീർച്ച, അവൻ പ്രഹ്ലാദ വംശത്തിൽ ജനിച്ചതും പുണ്യാത്മാവായതുകൊണ്ട് അവൻ ബ്രാഹ്മണരെ ബഹുമാനിക്കുന്നതും അവന്റെ പുണ്യം തന്നെയാണ്. എന്തായാലും ആള് സുഹൃതിയാണ്, ഭാഗ്യവാനാണ്. അതുകൊണ്ടാണ് അങ്ങയുടെ പാദതീർത്ഥം ആദ്യമായി ശിരസിൽ ധരിക്കാൻ കഴിഞ്ഞത്. യത്തേ പദാംബു ഗിരിശസ്യ ശിരോബിലാള്യം, അങ്ങനെയുള്ള സത്വം വിഭോ ഗുരുപുരാലയ ഫലയേദാ. ഹേ ഗുരുവായൂരപ്പ, അങ്ങ് എന്നെയും പാലിച്ചാലും, ആ മഹാബലിയെ അനുഗ്രഹിച്ചതുപോലെ എന്നെയും അനുഗ്രഹിച്ചാലും, എന്നെയും പരിപാലിച്ചാലും,
എന്റെ വാദരോഗത്തെ നീക്കി തന്നാലും. ഇങ്ങനെ പ്രാർത്ഥനാപൂർവം ഈ ദശകം സമർപ്പിക്കുകയാണ്. അടുത്ത ദശകത്തിലാണ് ഇനി മഹാബലിയുടെ അഹങ്കാരത്തെ ഭഗവാൻ ശമിപ്പിക്കുന്നത്. ആ രംഗമൊക്കെ നമുക്ക് നാളെ കാണാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ കായേന വാചാ മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം നാരായണ. എല്ലാവർക്കും ശുഭദിനാശംസ. നാളെ രാവിലെ കാണാം വീണ്ടും.